ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. നമ്മൾ ഇന്ന് രണ്ടാം ദിവസമാണ് ഭഗവത്ഗീത ക്ലാസ്സിന്റെ. ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ് അർജുനനെ കുറെ വിഷാദങ്ങൾക്ക് കുറെ കാരണം പറഞ്ഞു അല്ലേ. അപ്പൊ അത് എങ്ങനെയാണ് ഓരോ കാരണങ്ങൾക്കും ഭഗവാൻ അതിനെ കട്ട് ചെയ്യാണ്. എന്തുകൊണ്ട് അത് അർജുനൻ പറയുന്നത് ശരിയല്ല എന്നുള്ളത് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത് ഈ അധ്യായത്തിന് ശരിക്കും പറഞ്ഞാല് ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹമായിട്ടാണ് പറയുക. അപ്പൊ എല്ലാ ചാപ്റ്ററിന്റെയും സാരം എന്ന് പറയുന്നതാണ് ഈ അധ്യായം. ഈ രണ്ടാമത്തെ അധ്യായം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് ഭഗവത്ഗീത മുഴുവൻ പഠിച്ചതിന് തുല്യാണ് എന്ന് പറയാം ശരിക്കും പറഞ്ഞാല്. അപ്പൊ അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞൂലെ, ആദ്യത്തെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ആദ്യത്തെ ചാപ്റ്ററിൽ എന്താണ് നമ്മൾ പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പഠിച്ചപ്പോ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ എന്താ പറഞ്ഞത്, ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗമാണ്, രണ്ടാമത്തെ ഭക്തിയോഗമാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഈ ഭക്തിയോഗ ആയാലും ശരി, ജ്ഞാനയോഗ ആയാലും ശരി, കർമ്മയോഗ ആയാലും ശരി, എല്ലാം വരുന്ന ഒരു അധ്യായമാണ് ഈ രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ ഈ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് മാതാജി. ഓക്കെ, കാണാം. ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ പ്രധാനമായിട്ടും പറയുന്നത് എന്ന്. എന്തൊക്കെയാണ്? ഈശ്വര, ജീവാത്മാവ്, അതുപോലെ തന്നെ പ്രകൃതി, കാലം, കർമ്മം. അപ്പൊ ഈ 5 കാര്യങ്ങളെ കുറിച്ചിട്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക അതില്. അപ്പോ അത് എല്ലാം ചേർന്ന് എന്താണ് നമ്മൾ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഒരു ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴാണ് ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഒരു ചോദ്യം വരുമ്പോഴാണ്. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും ഉണ്ടല്ലേ, നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴേ ലൈഫിൽ എന്താണ് നമ്മളൊരു ലൈഫ് തൊട്ട്, അതായത് ചൈൽഡ്ഹുഡ് തൊട്ട് ഞാൻ ഇന്നതാവണം, അപ്പൊ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഇന്നത് പഠിക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നമാതിരി ജോലി വാങ്ങണം. അപ്പൊ നമ്മൾ ചെറുപ്പത്തിലെ തന്നെ ഓരോരുത്തരും ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും ലൈഫിന്റെ ഓരോ സ്റ്റെപ്പ് ആയിട്ടല്ലേ. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മൾ ചോദിക്കാറില്ല, ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ ജനിച്ചത്, എന്തുകൊണ്ടാണ് ഞാൻ മനുഷ്യരായിട്ടുള്ളത്. വേറെ കുറെ ജാലങ്ങളുണ്ട് ഇവിടെ, കുറെ പേര് എന്തുകൊണ്ടാണ് മരമായിട്ടുള്ളത്, കുറെ പേര് എന്തുകൊണ്ടാണ് വേറെ ജീവികളായിട്ട് ഇരിക്കുന്നത് എന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്താണ് നമ്മളുടെ ഈ ലൈഫിന്റെ യഥാർത്ഥ ഉദ്ദേശം നമ്മൾ ചോദിച്ചിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ അധികം പേര് ചോദിച്ചിട്ടുണ്ടാവില്ല. നമ്മളപ്പോ ഞാൻ ആരാണ്, അതിനാണ് അതതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയും. അപ്പൊ ആ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് നമ്മളുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് സത്യത്തില്. അപ്പൊ ഞാൻ ആരാണ് എന്നുള്ളത് അറിയാനുള്ള ഒരു ആഗ്രഹം വരണം നമ്മളുടെ ഉള്ളില്. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കും നിങ്ങളിൽ ഓരോരുത്തരും ഈ ഗീത ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഏതെങ്കിലും ഈ സമയത്ത് ഊണ് കഴിഞ്ഞ സമയമാണ്, ഹരേ കൃഷ്ണ, സമയത്ത് എന്താ ചെയ്യുന്നുണ്ടാവുക? അപ്പൊ എല്ലാവരും ഏതെങ്കിലും ഒരു TV സീരിയൽ ഇരുന്ന് കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ കുറച്ചു നേരം ഉറങ്ങാന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ. അതൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് ഒരു 3 മണി സമയത്ത് ഇവിടെ വന്നിരിക്കുന്നത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഗുരുവിന്റെയോ ഭഗവാന്റെയോ ഒരു അനുഗ്രഹം എങ്ങനെയോ നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ അധ്യായത്തിലേക്ക് നമ്മൾക്ക് പോവാം. അപ്പൊ ഇതിൽ ആദ്യം എന്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ എപ്പോഴും പറയും കൃഷ്ണൻ. നമ്മൾ ഒരുപാട് ദേവതകളെ ആരാധിക്കാറുണ്ട് അല്ലെ. ശിവൻ, അല്ലെങ്കിൽ ദുർഗ, അങ്ങനെ ഗണപതി, അങ്ങനെ വിഘ്നങ്ങൾ പോകാനായിട്ട് നമ്മൾ ഗണപതിയെ പൂജിക്കും. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ പല രൂപത്തിൽ നമ്മൾ ഭഗവാനെ കാണുകയാണ് ചെയ്യുന്നത് ശരിക്കും അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താണ് ഭഗവാൻ എന്ന് പറയുന്നത്? സത്യം പറഞ്ഞാല് നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണത്തിലുള്ള ഒരു എന്താ പറയാ, എല്ലാം ഒരു നമ്മൾ ചോദിക്കുന്നതെല്ലാം തരുന്ന ഒരാള് എന്നുള്ള ലെവലല്ലേ സത്യം പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ കാണുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഓരോരുത്തരും അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ എന്താ പ്രാർത്ഥിക്കുക? അപ്പൊ എല്ലാ ദിവസവും ഓരോ പ്രാർത്ഥനകൾ ഉണ്ടാവില്ലേ, ഓരോ സമയത്തിനനുസരിച്ച്. എന്താ പ്രാർത്ഥിക്കുക? അയ്യോ എനിക്ക് ഇന്ന് ഒട്ടും സുഖമില്ല, അതെല്ലാം മാറ്റി തരണം. അല്ലെങ്കിൽ എന്റെ മകന് സുഖമില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മോളുടെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വരണം, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടണം, എന്റെ മോള് നല്ല ഒരു സ്ഥലത്ത് കല്യാണം കഴിച്ചു കൊടുക്കണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഇല്ലാണ്ട് ആരെങ്കിലും ഇതുവരെ ഇവിടെ ഇരിക്കണമെന്നോ ആരെങ്കിലും അമ്പലത്തിൽ പോയിട്ട് വരുന്നിട്ടുണ്ടോ? ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ ഇനി അങ്ങനെ റയർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഭഗവാനെ കാണുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ പറയാനുള്ള ഒരു എന്താ പറയുക ഉപകരണം എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സംബടി ഗ്രേറ്റ് ഒരാളുണ്ട്, നമ്മൾക്ക് അവരോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടത്തി തരണം. കാരണം നമ്മൾക്ക് അത് ഫോഴ്സ്ഫുൾ ആണ്. നമ്മൾ എന്താ പറയുക, എന്തായാലും നടത്തി തരണം. നടത്തി തന്നില്ലെങ്കിലോ ആ ഭഗവാനോട് നമ്മൾക്ക് പിന്നെ ദേഷ്യമായി. അപ്പൊ ഞാൻ എത്ര പ്രാർത്ഥിച്ചതാണ്, ഞാൻ എത്ര വിളക്ക് വെച്ചതാണ്, ഞാൻ എത്ര പുഷ്പാഞ്ജലി ചെയ്തതാണ്, എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ എന്നുള്ള ലെവലിലാണ് ഭഗവാനെ കാണുന്നത് അല്ലെ നമ്മളെല്ലാവരും. പക്ഷെ അതല്ല ശരിക്കും എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാനുള്ള ഒരു മെഷീനോ ഉപകരണമോ ഒന്നും അല്ല. ഭഗവാൻ എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുകയാണ് നമ്മൾ ഭഗവത്ഗീതയിൽ കൂടി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞ 3 ഭാവങ്ങളാണ് ഭഗവാനുള്ളത്. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോ ഇതിലെ അവസാനത്തെ ഭാഗമാണ് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ റിയലൈസേഷൻ എന്ന് പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ഭഗവാനെ ഒരു വെളിച്ചമായിട്ട്, അത് പൂർണ്ണമായിട്ട് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ നമ്മൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നമ്മൾ സൂര്യനെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സൂര്യൻ ഉദിച്ചു എന്ന് പറയുന്നത്? ആ ഒരാളായിട്ട് സൂര്യനെ കണ്ടിട്ടല്ലല്ലോ. അതിന്റെ നമ്മളുടെ ഇരുട്ട് മാറി വെളിച്ചം വരുമ്പോൾ നമ്മൾ എന്ത് പറയും? സൂര്യൻ ഉദിച്ചു എന്ന് പറയും അല്ലെ. അത് കഴിഞ്ഞ് അപ്പൊ ആ സൂര്യപ്രകാശത്തിൽ കൂടെയാണ് നമ്മൾ സൂര്യനെ അറിയുന്നത്. പക്ഷെ അത് യഥാർത്ഥ സൂര്യനാണോ? അല്ല. പക്ഷെ നമ്മള് സൺസെറ്റ്, അതായത് സൂര്യൻ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും നമ്മൾക്ക് എന്താ ഒരു റെഡ് കളറിൽ, ഒരു ചുവപ്പ് കളറിൽ വന്നിട്ട് ഒരു റൗണ്ട് ആയിട്ട് നമ്മൾ ആ സൺ ഒരു ഡിസ്ക് മാതിരി നമ്മൾ കാണും അല്ലെ. അതിന്റെ ഉള്ളിൽ ആ ഒരു റൗണ്ട് ആയിട്ട് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് കാണുമ്പോഴും നമ്മൾക്ക് തോന്നും, ഓ അതാണ് സൂര്യൻ. അത് കുറച്ചും കൂടി ഉള്ളില്. അപ്പൊ അതിൽ നിന്നാണ് ആ പ്രകാശം വരുന്നത്. അപ്പൊ ആ പ്രകാശം തീക്ഷ്ണമായിട്ട് നമ്മൾക്ക് വരുമ്പോ അതിന്റെ ഉള്ളിലത്തെ ആ വൃത്താകൃതിയിലുള്ള രൂപം നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഈ പ്രകാശമാണ് സൂര്യൻ. പക്ഷെ അതാണോ യഥാർത്ഥ സൂര്യൻ? അല്ല. നമ്മൾക്ക് അറിയാം അതിന്റെ ഉള്ളില് എന്താണ് വൃത്താകൃതിയിലുള്ള ഒരു രൂപമുണ്ട് എന്നറിയാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതൽ, പക്ഷെ ഒരിക്കലും നമ്മൾ അത്രയും ദൂരത്താണ് ഇരിക്കുന്നത്, അത്രയും ചൂടാണ്, ഒരിക്കലും ഒരു സൺ പ്ലാനറ്റിന്റെ ഉള്ളിൽ നമ്മൾക്ക് പോകാനായിട്ട് സാധിക്കില്ല അല്ലെ. ഇപ്പോഴും ചന്ദ്രഗോളത്തിൽ നമ്മൾ പോയി എന്ന് പറയുന്നുണ്ട് യഥാർത്ഥത്തില്. എന്നാലും അത് പൂർണ്ണമായിട്ടും അത് എങ്ങനെയാണ് അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നത് എന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഓരോ സംഗതികളും. അപ്പൊ ഇനി സണ്ണിന്റെ ആ സൂര്യന്റെ ഉള്ളിൽ പോയി നോക്കിയാലാണ് അതിന്റെ ഉള്ളിൽ എങ്ങനെയാണുള്ളത്, എല്ലാം തിളച്ചു മറിഞ്ഞിരിക്കുന്ന വസ്തുക്കളാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ദേഹത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരു ജ്യോതിയുണ്ട്. അതാണ് ആത്മീയ ആകാശം മുഴുവൻ പ്രകാശിക്കുന്ന ഒരു ജ്യോതിയാണ്. അപ്പൊ ആത്മീയ ആകാശത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ലോകത്തിലാണ് നമ്മൾക്ക് സൂര്യ വെളിച്ചം വേണ്ടി വരേണ്ടത്. ആത്മീയ ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വെളിച്ചമൊന്നും ആവശ്യമില്ല. അങ്ങനത്തെ ഒരു രൂപമാണ് ഭഗവാന്റെ പ്രകാശം കൊണ്ട് തന്നെ എല്ലാം പ്രകാശിക്കും. അവിടെ രാത്രിയും പകലുകളും ഇല്ല എന്നാണ് പറയുന്നത്, രാത്രികളും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ് അതുള്ളത്. അപ്പൊ ആ ഒരു ഇതിനാണ് ബ്രഹ്മജ്യോതി എന്ന് നമ്മൾ പറയും. ആ ഒരു റിയലൈസേഷനെയാണ് ബ്രഹ്മജ്യോതി റിയലൈസേഷൻ അല്ലെങ്കിൽ ബ്രഹ്മൻ റിയലൈസേഷൻ നമ്മൾ പറയുന്നത്. അതിനേക്കാൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലൊക്കെ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളില് ഒരു ക്ഷീരോദക സൈസ് വിഷ്ണു, അതൊക്കെ പിന്നെ വരുന്നതാണ്. അപ്പൊ ഒരു ഭഗവാന്റെ ചതുർഭുജ രൂപമുണ്ട്, ഒരു ചെറുതായിട്ടുള്ള ചതുർഭുജ രൂപത്തിൽ എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ട് ഭഗവാൻ. അപ്പൊ നമ്മളുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് നമ്മൾക്ക് അറിയാം. കാരണം എന്താണ്? നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു ഇത് പറയൂലേ, തെറ്റാണ് ചെയ്യുന്നത്. അപ്പൊ ആരോ ഒരാളിന് നമ്മൾക്ക് വാണിംഗ് തരുന്നുണ്ട് തെറ്റാണ് എന്നല്ലേ. അപ്പൊ ആ ഒരു റിയലൈസേഷൻ, അങ്ങനത്തെ ഒരു റിയലൈസേഷനാണ് പരമാത്മാ റിയലൈസേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ ഭഗവാൻ റിയലൈസേഷൻ ആണ് വരുന്നത്. ആ ഭഗവാൻ റിയലൈസേഷൻ ആണ് ശരിക്കും ഭഗവാന്റെ എല്ലാ രൂപങ്ങളും ഗുണങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ആ റിയലൈസേഷൻ ആണ് ഭഗവാൻ റിയലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞതാണ് സൂര്യ വെളിച്ചം, അതിനെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനി അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് അപ്പൊ എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഗുണങ്ങളും തികഞ്ഞവൻ, എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ്. അത് എല്ലാ ഗുണങ്ങളും ഉള്ളതല്ല, എല്ലാവരിലും എല്ലാ ഗുണങ്ങളും ഉണ്ട് അല്ലെ. നമ്മൾ കാണുന്ന ഓരോരുത്തരും സൗന്ദര്യമുണ്ട്, പക്ഷെ അതിന്റെ അളവ് വ്യത്യാസം ഉണ്ടായിരിക്കും. ചിലവരെ കാണുമ്പോൾ തോന്നും, ഓ എന്തൊരു ഭംഗിയാണ്, നമ്മൾക്ക് നോക്കിക്കൊണ്ടിരിക്കണം എന്ന് തോന്നും അല്ലെ. പക്ഷെ ചിലവരെ കാണാൻ ഓക്കെ നല്ല മാതിരി തോന്നും. അപ്പോ അതുപോലെ അപ്പൊ ആ സൗന്ദര്യത്തിന് പല ലെവലിലും എല്ലാവരിലും ഉണ്ട്. അതുപോലെ സമ്പത്ത് പല ലെവലിലും എല്ലാവരിലും ഉണ്ട്. എല്ലാതും കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം എല്ലാം ഉണ്ട് എല്ലാവരിലും. പക്ഷെ ഇതെല്ലാം 100-ൽ 100 ആരിലാണുള്ളത്? ആ ഒരാളാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാം പൂർണ്ണമായിട്ടുള്ളത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമേവായ
എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ശ്ലോകം ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്താ പറയുന്നത്? എല്ലാം പൂർണ്ണമാണ്, പൂർണ്ണത്തിൽ നിന്ന് വരുന്നതും പൂർണ്ണമാണ് എന്നുള്ളതാണ് പറയുന്നത്. പൂർണ്ണമായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ്. അപ്പൊ ഭഗവാൻ എന്നുള്ള വാക്ക് നമ്മൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നത്? ഭഗവത്ഗീതയിൽ എപ്പോഴും കൃഷ്ണൻ പറഞ്ഞു എന്ന് നമ്മൾ ഒരിക്കലും വന്നിട്ടില്ല. എല്ലാം എന്താ പറയാ? ശ്രീ ഭഗവാനുവാച എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പൊ ആ ഭഗവാൻ എന്ന് പറയുന്നത് ആരാണ്? എല്ലാ ഗുണങ്ങളും ഇവിടെ പറഞ്ഞിട്ടുള്ള 6 ഗുണങ്ങളും പൂർണ്ണമായിട്ടുമുള്ളത് ആ ഒരു രൂപമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ആ റിയലൈസേഷൻ, അങ്ങനെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാനെ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി ഇവിടെ ഈ ശ്ലോകം തൊട്ടാണ് നമ്മളുടെ ഈ 2ാമത്തെ അധ്യായം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. ഇപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? എന്താണ് പറഞ്ഞത്? കഴിഞ്ഞ അധ്യായത്തില് അർജുനന്റെ വിഷാദങ്ങൾക്കുള്ള കാരണം എന്താ പറഞ്ഞത്? മൃദുല ഹൃദയത്വം എന്ന് പറഞ്ഞു അല്ലെ? എന്താണ്? തന്റെ ബന്ധുജനങ്ങളാണ്, ഗുരുവാണ്, അതുപോലെ തന്നെ പിതാമഹനാണ്, അവരെ എല്ലാം കൊല്ലാന്ന് പറഞ്ഞത് ഒരുപാട് സങ്കടമാണ്. അവരെത്ര തെറ്റ് ചെയ്തോട്ടെ, അവരെ കൊല്ലാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നാണ് പറഞ്ഞത് അല്ലെ അർജുനൻ. അപ്പോ ആ അർജുനൻ പിന്നെന്താണ് പറഞ്ഞത്? ഭൗതിക സുഖങ്ങള് ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ? ആരും ഇല്ലാണ്ട് എങ്ങനെയാണ്, വെറുതെ ഒരു രാജ്യം മാത്രം കിട്ടിക്കഴിഞ്ഞാൽ എന്താ കാര്യം എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് പറഞ്ഞത് ഭഗവാൻ? പിന്നെ ഫാമിലി ഇത് പറഞ്ഞു, പാപാണ് ഇത് പറഞ്ഞു അല്ലെ? ഇവരൊക്കെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പാപം കിട്ടും, അവര് എന്താണ് അക്രമികളായാൽ കൂടി ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഒരു അക്രമിയാവാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള മാതിരിയാണല്ലേ അർജുനൻ പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെന്താണ് പറഞ്ഞത്? ഈ കുടുംബത്തിന്റെ ആ പാരമ്പര്യം എല്ലാം നശിക്കും, കുലമഹിമ നശിക്കും, പിതൃക്കൾക്കെല്ലാം പൂജ ചെയ്യാനും കർമ്മങ്ങൾ ചെയ്യാനും ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു അല്ലെ? അങ്ങനെയാണ് ഈ 4 പ്രധാന കാരണങ്ങളാണ് എന്താണ് അർജുനന് എന്താണ് യുദ്ധം ചെയ്യണോ വേണ്ടെന്നുള്ളത് ഡൗട്ട് വരാൻ കാരണം. അപ്പോ ആ ഒരു അവസ്ഥയിലുള്ള അർജുനൻ ഇപ്പോ ഭഗവാനോട് പറയുകയാണ് എന്തെന്ന്? കാർപ്പണ്യദോഷോപഹത സ്വഭാവക പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതാഹ യത്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാദിമാം ത്വാം പ്രപന്നം. ഇവിടെ എന്താ പറയുന്നത്? കാർപ്പണ്യദോഷോപഹത സ്വഭാവക. എനിക്ക് കാർപ്പണ്യദോഷം വന്നിരിക്കും. എന്താണ് കാർപ്പണ്യദോഷം എന്ന് പറഞ്ഞാല്? മനസ്സ് ശരിക്കും പ്രവർത്തിക്കാൻ സാധിക്കാത്ത മാതിരി ഒരവസ്ഥ വന്നിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തത് എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതെന്താണ്? ദൗർബല്യാണ് അല്ലെ? അപ്പൊ ഒരു ഇപ്പൊ നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് വല്ലാതെ സങ്കടം വന്നു കഴിഞ്ഞാല്, അപ്പൊ ആരെങ്കിലും അതുപോലെ, അല്ലെങ്കിൽ വല്ലാതെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആരും എന്ത് പറഞ്ഞാലും ഒന്നും മനസ്സിലാവില്ല. അപ്പൊ വല്ലാണ്ട് ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് ഒരു പുസ്തകം എടുത്തു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് വായിക്കാന്ന് ശ്രമിച്ചു നോക്കൂ. നമ്മൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. തല അങ്ങനെ എന്താ പറയാ, ഒരുമാതിരി ഇറിറ്റേറ്റ് ആവണ മാതിരി ഉണ്ടാവും നമ്മൾക്ക്. ആ ഒരു അവസ്ഥയാണ് ഇപ്പോ അർജുനന് ഉള്ളത്. അപ്പൊ ആ ദൗർബല്യം കൊണ്ട് എന്താ, ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു. അപ്പൊ എന്തുകൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെടുമ്പോ എന്താണ്? ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കില്ല. ബുദ്ധി പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ സാധിക്കില്ല അല്ലെ? അപ്പോ ഇപ്പൊ എന്താണ് അർജുനൻ പറയുന്നത് ഭഗവാന്റെ അടുത്ത്? ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചത് എന്ന് പറഞ്ഞു തരണം. അപ്പൊ എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയണില്ല ഭഗവാനെ, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് എന്താ പറഞ്ഞത് അർജുനൻ ആദ്യത്തെ അധ്യായത്തിൽ ഓർമ്മയുണ്ടോ? തേരാളിയായിട്ടുള്ള ഭഗവാനോട്, സുഹൃത്തായിട്ടുള്ള കൃഷ്ണനോട് എന്താണ് അർജുനൻ പറഞ്ഞത്? ഈ 2 സേനയോരുഭയോർ മധ്യേ രഥം നിർത്തണം. 2 സേനകളുടെയും നടുവിലായിട്ട്, മധ്യത്തിലായിട്ട് രഥം കൊണ്ട് നിർത്തണം എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പോ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ അർജുനൻ പറയുകയാണ് ആരോട്? കൃഷ്ണന്റെ അടുത്ത് എന്താ പറയുന്നത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ഭഗവാനെ. അപ്പൊ ഇവിടെ എന്താ, ഒരു സുഹൃത്തിന്റെ ഭാവത്തിൽ നിന്ന് ഒരു ശിഷ്യന്റെ ഭാവത്തിലേക്ക് മാറുകയാണ് അർജുനൻ. അപ്പൊ ഇപ്പൊ എന്താണ്? എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോ എന്താണ്, ആ ഒരു ആശ്രയമാണ് ഇവിടെ കാണുന്നത്. ഒരു സുഹൃത് ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കൊടുക്കൽ വാങ്ങൽ, എല്ലാവരും നീ എനിക്ക് വേണ്ടി ചെയ്യോ, അങ്ങനത്തെ ഒരു ഭാവമാണുള്ളത് അല്ലെ? പക്ഷെ ഇവിടെ എന്താണ്, നമ്മൾ ഒരു ഗുരുവിനോട് പറയുകയാണ്. ഗുരുവിനോട് പറയുമ്പോൾ എന്താണ്? അത് ബഹുമാനം കലർന്ന, ആദരവ് കലർന്ന സ്നേഹമാണ് അവിടെ വരുന്നത്. അപ്പൊ ഇവിടെ എന്താ വരുന്നത്? ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ്? അപ്പൊ ഒരു ശിഷ്യന്റെ ഭാവത്തിലേക്ക് ഇവിടെ അർജുനൻ മാറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അർജുനൻ പറയാണ്, എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, അപ്പൊ എന്താണ് എനിക്ക് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ളതാണ്. ഈ ഒരു സന്ദർഭം നമ്മളുടെ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് അർജുനനും കൃഷ്ണനും തമ്മിലുള്ള ഒരു സംവാദമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. നമ്മളെ അവിടെ നിർത്തി നോക്കണം ഓരോ സന്ദർഭങ്ങളിലും.
കാരണം നമ്മളുടെ ലൈഫിലും ഓരോരുത്തരുടെ ലൈഫിലും ഇത്തരം അവസരങ്ങൾ വരാറുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ, നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കാത്ത അവസ്ഥ. അപ്പൊ എന്ത് ചെയ്യണം? അത് യഥാർത്ഥമായ ഒരു ഗുരുവിന്റെ സഹായം നമ്മൾ തേടണം. അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ ആശ്രയം പ്രാപിക്കണം. അപ്പൊ ഒരു ഗുരു ആശ്രയം എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു ഗുരുവായിട്ട് ഇവിടെ അർജുനൻ ഭഗവാനെ സ്വീകരിക്കുകയാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, 1-ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഒരിക്കലും അർജുനനോട് ഉപദേശങ്ങൾ കൊടുത്തിട്ടില്ല. ഇപ്പൊ ഒരു ശിഷ്യനായി സ്വയം അർജുനൻ മാറിയതിനു ശേഷമാണ് ഭഗവത്ഗീത യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. ഭഗവാൻ സംസാരിക്കാനായിട്ട് തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ എപ്പോഴാണ് ഒരു ഗുരു ആശ്രയം എടുത്തത്, അപ്പോഴാണ് യഥാർത്ഥ റിയലൈസേഷൻ, യഥാർത്ഥ സൊല്യൂഷൻ എന്താണ് എന്നുള്ളത്, ഉത്തരം എന്താണെന്നുള്ളത് അർജുനന് കിട്ടുന്നത്. അപ്പൊ നമ്മളും ഒരു ഗുരുവിനെ ആശ്രയിക്കാനായിട്ട് ശ്രമിക്കണം. ഓരോ സന്ദർഭങ്ങളിലും ഞാൻ ഒരു തീരുമാനം എടുക്കുന്നു, എനിക്ക് എല്ലാം അറിയാം എന്നുള്ള ഭാവം വിട്ട് എനിക്ക് അറിയില്ല, ഞാൻ അറിയുന്ന ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ള ആ ഒരു ഭാവം, എളിമ നമ്മളുടെ ഉള്ളിൽ വരണം. അപ്പൊ തന്നെ നമ്മുടെ പ്രോബ്ലങ്ങൾക്ക് കുറെയൊക്കെ സൊല്യൂഷൻ കിട്ടും എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. കണ്ടു എങ്ങനെയാണ് അർജുന ഇരിക്കണേന്ന് കാണുന്നുണ്ടല്ലേ ഈ പിക്ചറിൽ? നോക്കൂ, ആ ശരണാഗതി ആണ്, ശരണം പ്രാപിക്കുകയാണ്, അഭയം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഗുരു എന്നുള്ള ലെവലില് ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്, അർജുന നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കാര്യങ്ങള് എന്നുള്ളത്. അപ്പൊ ഇവിടെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് ഇതൊക്കെ വരിക കേട്ടോ, ശ്രദ്ധിച്ചോളൂ. എന്താണ്, ഞാൻ അവരെയൊക്കെ കൊല്ലുകയല്ലേ, അത് എങ്ങനെയാണ് അതിന് സാധിക്കുക, എനിക്ക് സാധിക്കില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ ഇനി ഭഗവാൻ നീ കൊല്ലുകയല്ല ചെയ്യുന്നത് എന്നുള്ള സമർത്ഥിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ എന്താ പറയുന്നത് അതിന് വേണ്ടിയിട്ട്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ അവസ്ഥകളുണ്ട് അല്ലെ, ഇവിടെ നോക്കൂ. അപ്പൊ ഇതിൽ നിന്ന് ആദ്യമായിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇതിൽ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, ശരീരത്തിന്റെ അവസ്ഥകളിൽ കടന്നു പോകുന്നതിന് ശേഷം എന്താ ഉണ്ടാവുക, മരിച്ചതിന് ശേഷം നമ്മളുടെ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നു. അപ്പൊ ആദ്യം തന്നെ ഇവിടെ നിന്നാണ് നമ്മളുടെ ചോദ്യങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ ആരാണ്? അപ്പൊ നമ്മൾ എന്താണ്? ശരീരം, ഇപ്പൊ ഞാൻ എന്ന് പറയുന്നത് അന്തരംഗ, ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന മാതാജിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ എന്നെ കാണുന്നത് എന്താ ആയിട്ടാണ്? എന്റെ ഈ ശരീരമായിട്ടാണ് ഞാൻ എന്നെ കാണുന്നത് അല്ലെ. അപ്പൊ എന്റെ രൂപം, എന്റെ ഭാവം, അതിനെയാണ് ഞാൻ എന്ന് വിചാരിക്കുന്നത്. പക്ഷെ അതല്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താ പറയുന്നത്? ആത്മാവ് എന്ന് പറയുന്നത് ഞാനല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പറയും എന്താണ്, എന്റെ കയ്യ്, എന്റെ കാല് എന്നാണ് നമ്മൾ പറയുക അല്ലെ. അപ്പൊ ഞാൻ കാല്, ഞാൻ കൈ എന്ന് പറയാറുണ്ടോ ആരെങ്കിലും? ഞാൻ തല എന്ന് പറയാറുണ്ടോ? ഇല്ല. അപ്പൊ എന്റെ കൈ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു വേറെ ഞാനുണ്ട് അല്ലെ. എന്റെ കൈ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ വേറൊരു ഞാനാണ് പറയുന്നത് എന്തെന്ന്, എന്റെ കൈ എന്ന് പറയുന്നത്. അപ്പൊ ഈ കയ്യ്, കാല് എന്ന് പറയുന്നത് നമ്മളുടെ ആ ആത്മാവിനെ ആവരണം ചെയ്തിട്ടുള്ള ഒരു ഉടുപ്പാണ്, ഒരു ഒരാന്ന് പറയാം, അതാണ്. അപ്പോൾ നമ്മുടെ യഥാർത്ഥത്തിലുള്ള ആത്മാവ് എന്ന് പറയുന്നത് വേറെയാണ്. അതൊരു സൂക്ഷ്മ ശരീരമായിട്ടാണ് നമ്മളുടെ ഉള്ളിൽ ഇരിക്കുന്നത്. അത് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളൊരു ഡ്രസ്സ് മാറുകയാണെന്ന് വെച്ചോളൂ. അപ്പൊ രാവിലെ നമ്മളൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് വൈകുന്നേരം വന്ന് നമ്മൾ വേറൊരു ഡ്രസ്സ് മാറുകയാണ്. ആ ഡ്രസ്സ് മാറുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ സങ്കടപ്പെടാറുണ്ടോ? അയ്യോ ഡ്രസ്സ് എന്റെ കയ്യിൽ നിന്ന് പോയില്ലോ, നമ്മൾ സങ്കടപ്പെടാറില്ലല്ലോ. ഇല്ല അല്ലെ. അതുപോലെ തന്നെയാണ് മരണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു മരണം എന്ന് പറയുന്നത് എന്താണ്? ഒരു സമചിത്തനായ ഒരാൾ ഈ പരിണാമത്തെ കുറിച്ച് എന്താ പറയാ, ഒരിക്കലും ഒരു പേടി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ചിട്ട് സംഭ്രമം ഉണ്ടാവില്ല എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മൾ എന്താണ് പറയാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഇതിനെ കുറിച്ചിട്ടാണ്, നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്
അപ്പൊ ഇവിടെ എന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ശരീരം എന്ന് പറയുന്നത് എന്താണ്? എർത്ത്, ഫയർ, വാട്ടർ, സ്കൈ, എയർ എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? ഇവിടെ എന്താണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിനെ കുറിച്ച് ഇനി പഠിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഒരു ഗുരുവന്ദനം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ഇതൊന്ന് മുമ്പിലേക്ക് പോവാട്ടോ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം തദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാവഗ്രജാതം സഗണരഘുനാഥാനിധം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനെ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണേ നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ് പറയണെന്നുണ്ടെങ്കിൽ ഇനിയാണ് നമ്മുടെ ശരീരം എന്താണ് എന്നുള്ളത് നമ്മളോട് പറയാൻ പോകുന്നത്. നമ്മുടെ ശരീരവും ആത്മാവും ഇപ്പൊ നമ്മൾ പറഞ്ഞോലെ എന്താണ് ശരീരവും ആത്മാവും വേറെ വേറെയാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഇനി ഈ ശരീരം എന്തുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്? ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. അപ്പൊ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമി, ആപ്പോ, അനൽ, ലോ, വായു എന്നാണ് പറയാ. അന്നേരം ഭൂമി, ജലം, അതുപോലെ തന്നെ തീയ്, വായു, ആകാശം, ഈ 5 ഘടകങ്ങളാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ നോക്കിക്കോളൂ. നമ്മുടെ ഒരുപാട് അതായത് 90% നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അംശമാണ് ഉണ്ടാവുക. ഈ ഭൂമിയിലുള്ള ഏതൊരു വസ്തു എടുത്തോട്ടെ അതിന് നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ കിട്ടുക? ഒരു മനുഷ്യ ശരീരം തന്നെ നോക്കിക്കോളൂ. മരിച്ചു കഴിഞ്ഞിട്ട് കത്തിച്ചു കഴിയുമ്പോൾ എത്രത്തോളം നമ്മൾക്ക് ആ ചാരം കിട്ടും? വളരെ കുറവായിരിക്കും അല്ലെ? നമ്മൾ ഒരു 50 കിലോ 60 കിലോ വെയിറ്റ് ഉള്ള ഒരാളായിരിക്കും. അത് കത്തിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? 1 കിലോ ചാരാണ് നമ്മൾക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ബാക്കിയെല്ലാം ആവിയായി പോയി എന്നാണ് അതിന്റെ അർത്ഥം അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരീരം മുക്കാ ഭാഗം ഉണ്ടാക്കിയിട്ടുള്ളത് വെള്ളം കൊണ്ടാണ്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളാണ് വരുന്നത്. തീയ്, അതുപോലെ എന്താ പറയാ, ഭൂമി, നമ്മുടെ സോളിഡ് ആയിട്ടുള്ള അംശങ്ങൾ വരുന്നുണ്ട് അല്ലെ? അതുപോലെ നമ്മുടെ എല്ല്, അങ്ങനെ അതൊക്കെയാണ് നമ്മുടെ സോളിഡ് ആയിട്ടുള്ള അംശങ്ങൾ വരിക. തീയ് എന്ന് പറയുന്നത് നമ്മുടെ ദഹനാഗ്നിയാണ്, നമ്മളെ ദഹിപ്പിക്കുന്നത്. അതൊരു അഗ്നി കൊണ്ടാണ്. ആ അഗ്നി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ദഹനം വരില്ല. അതാണ് അഗ്നി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ വായു എന്ന് പറയുന്നത് നമ്മൾ ശ്വസിക്കുന്ന ലങ്സിന്റെ ഉള്ളിലൊക്കെ വായു ഉണ്ട്. അതുപോലെ തന്നെ ആ അറകളുടെ ഇടയിൽ തന്നെ കുറെ വാക്വം ഉണ്ടാവും, എംപ്റ്റി സ്പേസ്. അതാണ് സ്കൈ ആയിട്ട് നമ്മൾ സാധാരണ റെപ്രസെന്റ് ചെയ്യുക ഇതായിട്ട്. അപ്പൊ ഇങ്ങനെ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ടുള്ള ശരീരം എങ്ങനെയാ ഉണ്ടാവുക? അത് എങ്ങനെയാണ്? അതിന്റെ ഉള്ളിൽ ആത്മാവുണ്ട്. നോക്കിയോളൂ. അപ്പൊ ഒരു ശരീരത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ ആണ് ഇവിടെ ഈ പിക്ചറിൽ കാണിച്ചിട്ടുള്ളത്. കാണാൻ പറ്റണില്ലേ നിങ്ങൾക്ക്? അപ്പൊ ആ ശരീരം എങ്ങനെയാണ്? ആദ്യം ഒരു ഗർഭപാത്രത്തിൽ നിന്ന് വന്നു അല്ലെ? ഒരു ജനിച്ചു കഴിഞ്ഞ് അതുപോലെ അത് ചെറിയ കുട്ടിയായി, കൗമാരം വന്നു, അങ്ങനെ വന്ന് ലാസ്റ്റ് എന്തായി? വീണ്ടും മരിക്കുന്ന അവസ്ഥയിലേക്ക്, വാർദ്ധക്യം വരും അല്ലെ? പക്ഷെ ഇത് ശരീരത്തിന്റെ മാറ്റങ്ങളാണ്. പക്ഷെ അതിന്റെ ഉള്ളില് ഒരു ലൈൻ മാരിയായിട്ട് നിങ്ങൾക്ക് കാണുന്നില്ലേ? അതാണ് ആത്മാവായിട്ട് കാണിച്ചിട്ടുള്ളത്. ആ ആത്മാവിന് മാറ്റില്ല. ആ ആത്മാവ് തന്നെയാണ് അത് പൂർണ്ണമായും അവസാനം വരയ്ക്കുള്ളത്. ഇപ്പൊ നമ്മളുടെ ചെറുപ്പത്തിലെ ഓരോ കാര്യങ്ങളും നമ്മളായിട്ടാണ് അറിയുന്നത് അല്ലെ? ഇപ്പൊ നമ്മൾ എന്താ പറയാ? ഞാൻ ചെറുപ്പത്തിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു, ഞാൻ ഇനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറയുന്നത് എന്താണ്? അത് ആത്മാവാണ്. ആ ആത്മാവിനെ മാറ്റില്ല. നമ്മൾക്ക് ആ ആത്മാവിനെ അറിയാം മുമ്പ് നമ്മൾ എന്താണ് ചെയ്തത് ഈ ജന്മത്തിൽ കേട്ടോ. പഴയ ജന്മങ്ങളുടെ നമ്മൾക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ ഈ ജന്മങ്ങളിൽ കുറെ കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റില്ല. എന്നാൽ കുറെ കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഐഡന്റിഫൈ ചെയ്യും അല്ലെ? ചെറുപ്പം ഇതൊക്കെ. പക്ഷെ നമ്മുടെ ശരീരം എങ്ങനെയാണ്? ഒരു ചെറിയ കുട്ടിയായിരുന്നപ്പോ, ഒരു ബേബി ആയിരുന്നപ്പോ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല രസമായിരിക്കും അല്ലെ കുട്ടികളെ എടുക്കാനും കൈ പിടിക്കാനും ഒക്കെ. അങ്ങനത്തെ ഒരു ബേബിയാണ്. ആ ബേബിയിൽ നിന്ന് നമ്മൾ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ഇനി തിരിച്ചും ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കൂ? ഇല്ല.
അപ്പം അതെന്ന് പറയുന്നത് ഒരു പെർമനന്റ് ആയിട്ടുള്ള മാറ്റമാണ് നമ്മൾക്ക് ഈ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത് സ്ഥിരമാണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ആ ഒരു പ്രകാശമായിട്ട്. അതിനി അടുത്ത ഒരു ജന്മത്തിലേക്ക് നമ്മൾക്ക് പോയാലും ആ ആത്മാവ് ഇതേ ആത്മാവായിട്ട് തന്നെ ഉണ്ടാവും. അത് ജീവാത്മാവായിട്ട് ഉണ്ടാവും അടുത്ത ജന്മത്തിലും. അപ്പൊ ഇവിടെ അതിനൊരു ഉദാഹരണമായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു വെഹിക്കിളാണ്, കാറാണ്. അപ്പൊ ആ കാറിനെയാണ് നമ്മുടെ ശരീരമായിട്ട് കാണിക്കുന്നത്. ഇപ്പൊ അത്രയും ഇതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത ഒരു കാറായിട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാർ മൂവ് ആവൂ? ഇല്ല. അതിന്റെ ഉള്ളിൽ ഡ്രൈവർ ഉണ്ടാവണം, ആ ഡ്രൈവർ ഓടിക്കണം, അല്ലെ? അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ശരീരം എന്ന് പറയുന്ന ആ ഒരു ഇതില് ഈ ആത്മാവ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവ് പോയി കഴിഞ്ഞാൽ അതൊരു ജഡവസ്തു മാത്രമാണ്, അല്ലെ? അപ്പൊ ആ ജഡവസ്തുവിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ ഒരു നിമിഷം മുമ്പ് വരെ അതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പുറത്തേക്ക് പോയി, നഷ്ടപ്പെടാന്നല്ല, അത് പുറത്തേക്ക് പോയി. അപ്പൊ അതെന്തായി? ഒരു ജഡവസ്തുവായിട്ട് മാറി. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിന് പ്രവർത്തിക്കാനായിട്ട് പറ്റുമോ? മൂവ് ചെയ്യാൻ പറ്റുമോ? കൈ അനക്കാൻ പറ്റുമോ? കാലനക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെ? 2-3 ദിവസം കഴിയുമ്പോൾ അത് ജീർണിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിന് ജീർണിക്കാതെ നിലനിർത്തുന്നത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഈ ഭക്ഷണോ അതൊന്നും അല്ല, അതിന് മേലെ എന്തോ ആണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളോ ആണ് നമ്മളുടെ ശരീരത്തിന് നിലനിർത്തുന്നതെന്നുണ്ടെങ്കിൽ ആ ജഡവസ്തുവിലേക്ക്, ആ ആത്മാവ് പോയി കഴിഞ്ഞാൽ ആ ജഡവസ്തുവിലേക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ മതിയല്ലോ. അത് സാധിക്കുന്നുണ്ടോ? ഇല്ല. അത് ഭക്ഷണം കഴിക്കാനും സാധിക്കില്ല എന്ന് വെച്ചോളൂ. അത് എല്ലാ നിയന്ത്രണങ്ങളും വരുന്നത് എന്തിൽ നിന്നാണ്? ഈ ആത്മാവിൽ നിന്നാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഡ്രൈവർ എങ്ങനെയാണോ ഓടിക്കുന്നത് അതിനനുസരിച്ചാണ് കാറ് പോവുക, അല്ലെ? ആ ഡ്രൈവർക്ക് ബാലൻസ് ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ആ കാറ് വന്നിട്ട് എവിടെയെങ്കിലും പോയി ഇടിക്കും. കറക്റ്റ് അല്ലേ പറയുന്നത്? അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, ആത്മാവ് എന്ന് പറയുന്നത് ആ പുറത്തുള്ള നമ്മളുടെ ശരീരമല്ല എന്നുള്ളത് ഭഗവാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. അപ്പൊ 84 ലക്ഷം ജീവി വർഗങ്ങളാണ് നമ്മുടെ ഈ ഭൂലോകത്തിലുള്ളത്. അതില് പല ജീവിവർഗങ്ങളായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്, അല്ലെ? അതിൽ ആ ട്രാൻസ്ഫോർമേഷൻ ആണ് ഇവിടെ വീണ്ടും അത് തന്നെയാണ് കാണിക്കുന്നത്. ഒരു മനുഷ്യൻ പല അവസ്ഥകളിൽ കൂടി കടന്നുപോയി വീണ്ടും ജനിക്കുന്നു. അപ്പൊ പുനർജന്മം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വീണ്ടും ജനിക്കും. മരണം പുനരഭിജനനം എന്ന് കേട്ടിട്ടില്ലേ? അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ എന്തിനാണ് അപ്പൊ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്? എന്തിനാണ്? നമ്മുടെ ശരീരത്തിനാണ്, അല്ലെ? ഏറ്റവും നല്ല ഭക്ഷണം, ഇപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസം നമ്മൾ കഴിക്കണം എന്ന് ആഗ്രഹിക്കുക. നല്ല സ്വീറ്റ്സ്, ഒരു ഗുലാബ് ജാമുൻ കിട്ടിയാൽ നല്ലതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ഒരു ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അങ്ങനെയുള്ള നമ്മളുടെ മനസ്സിൽ ഡെയിലി ഒരു റെഗുലർ ആയിട്ട് നമ്മൾ വെറുതെ ചോറ് വെച്ച് എന്തെങ്കിലും ഒരേ പരിപ്പ് മാത്രമാണെന്ന് പറഞ്ഞ് നമുക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ കഴിക്കാനായിട്ട്? ഇല്ല, അല്ലെ? അപ്പൊ നമ്മൾ എന്താ വിധമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത്? ശരീരത്തിന്. പക്ഷെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ആ ശരീരം എന്തായാലും നശിച്ചു പോകാനുള്ളതാണ്. മാക്സിമം എത്ര കൊല്ലം നമ്മൾ ഇരിക്കാൻ പറ്റും? ഒരു 100 കൊല്ലമാണ് മാക്സിമം നമ്മൾക്ക് പറയുന്നത്. അതില്ലെങ്കിൽ ഒരു 80 കൊല്ലമോ 75 കൊല്ലമോ ആണ് നമ്മൾ ഇരിക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ 75 കൊല്ലമോ 80 കൊല്ലമോ ജീവിക്കുന്ന ഒരു ശരീരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ പ്രയത്നങ്ങളും ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ശരീരത്തിനെ കംഫർട്ടബിൾ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ശരിക്കും അതിനെ കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് പോവാൻ പോണത് ആരാണ്? ആത്മാവാണ്. അപ്പൊ നമ്മൾ ആർക്കാണ് കൂടുതൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്? ആരെയാണ് നന്നായിട്ട് വെക്കേണ്ടത്? ആത്മാവിനല്ലേ? കാരണം അടുത്ത ജന്മത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് ഈ ശരീരമല്ല, വേറൊരു ശരീരമാണ്. ശരീരം മാറിക്കൊണ്ടിരിക്കും, പക്ഷെ അതിൽ പോകുന്ന ആത്മാവ് എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പൊ നിരന്തരമായി നമ്മളുടെ കൂടെയുള്ള ഒന്നിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് എന്നുള്ളത് ഭഗവാൻ ഇവിടെ ഈ ഭഗവത്ഗീതയിൽ കൂടി നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഈ കൂടിന്റെ ഉള്ളിൽ നോക്കൂ, കൂടിന്റെ ഉള്ളിൽ ഒരു പക്ഷിയുണ്ട്, അല്ലെ? അപ്പൊ ആദ്യത്തെ കൂട് ഒരു സ്വർണ്ണ കൂടാണ്. നോക്കൂ. പക്ഷെ എന്താണ്? അതിനുള്ള കിളി ചത്തുപോയി. എന്താ കാരണം? കൂടിനാണ് ഡെക്കറേഷൻ കൊടുത്തിട്ടുള്ളത്, ആ കിളിക്കോ ഭക്ഷണമൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഇവിടെയോ എന്താണ്, ഈ കൂട് കാണാൻ അത്ര ഭംഗിയൊന്നുമില്ലെങ്കിൽ കൂടി ആ പക്ഷിക്ക് ആഹാരം നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് ഹെൽത്തി ആയിട്ടുള്ള ഒരു പക്ഷിയായിട്ടാണ് ഇരിക്കുന്നത്, അല്ലെ? അപ്പൊ ഇതാണ് ഇവിടെ നമ്മൾ വ്യത്യാസം അറിയേണ്ടത്. ആത്മാവിന് പോഷണം വേണം. എന്താണ് ആത്മാവിന്റെ പോഷണം? എന്താണ് നമ്മൾ ആത്മാവിന് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾക്ക് പറഞ്ഞു തരിക വരുന്ന ചാപ്റ്ററുകളിൽ. അതാണ് നമ്മുടെ ഹരേ കൃഷ്ണ മന്ത്രം എന്ന് പറയുന്നത്. നാമം ചൊല്ലി നമ്മൾ പ്യൂരിഫൈ ചെയ്യണം എന്നുള്ളത്, ഭക്തി ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് ഭഗവാൻ ഇതിൽ കൂടി പറഞ്ഞു തരും ഇനി അടുത്ത ശ്ലോകങ്ങളിൽ. അപ്പൊ ഇവിടെയും ഇത് പല ഘട്ടങ്ങൾ കാണിച്ചൊക്കെയാണ്. ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ ഒരു ട്രൈ സൈക്കിളിൽ വെച്ച് ഓടിച്ച് സന്തോഷമായിട്ട് നടക്കും. കുറച്ചും കൂടി വലുതായ കുട്ടിയാണെങ്കിൽ ആ സൈക്കിൾ പോരെ മോനും ചോദിച്ചാൽ ഞാൻ സമ്മതിക്കുമോ? ഇല്ല. അപ്പൊ കുറച്ചും കൂടി വലിയൊരു സൈക്കിൾ വാങ്ങി കൊടുക്കും, അല്ലെ? അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഇതായി കഴിഞ്ഞാൽ കൗമാരം കഴിഞ്ഞ ഒരു 18 ഇയേഴ്സ് 19 ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴേക്കും, ഇപ്പൊ 10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും വെച്ചോളൂ, ഇപ്പൊ ഒരു 2 വീലർ നമ്മൾ വാങ്ങിച്ചു കൊടുക്കും, അല്ലെ? ഒരു ബൈക്കോ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അതും കഴിഞ്ഞിട്ട് നമ്മൾക്ക് സാഹചര്യങ്ങൾ നല്ലതാണെങ്കിൽ ഒരു കാറ്
അത് സ്വയം വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ പാരന്റ്സ് വാങ്ങി കൊടുക്കാം, അല്ലേ? അപ്പോ ആ ഓരോ ഘട്ടങ്ങൾ നമ്മുടെ ലൈഫിൽ മാറുന്നതിനനുസരിച്ച് നമ്മൾ വെഹിക്കിളുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ചിന്തകളും. നമ്മൾ ഒരു കുട്ടിയുടെ ചിന്തയായിരിക്കണം എന്നില്ല നമ്മൾക്ക് ഒരു 10 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഉണ്ടാവും. ഒരു ബേബി ഒരു 2 വയസ്സുള്ള കുട്ടിക്കും 10 വയസ്സുള്ള ഒരു കുട്ടിക്കും ചിന്തകൾ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ 20 വയസ്സാകുമ്പോൾ അതിന്റെ ചിന്തകൾ മാറും, അല്ലെ? പല ആഗ്രഹങ്ങൾ വരാൻ തുടങ്ങും, എക്സ്പോഷർ കൂടാൻ തുടങ്ങും. ഒരു ബേബി എന്ന് പറയുന്നത് ജനിച്ചു വരുന്ന ന്യൂ ബോൺ ബേബിക്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രം മതി. ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അറിയും, അല്ലെ? വിശപ്പ് മാറി കഴിഞ്ഞാൽ സമാധാനമായിട്ട് കിടക്കും. പക്ഷെ ഒരു 2 3 വയസ്സുള്ള ഒരു കുട്ടിക്ക് 3 നേരം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി മിണ്ടാണ്ടിരിക്കുമോ? ഇല്ല, കളിക്കാൻ എന്തെങ്കിലും വേണം പറയും. അതുപോലെ ഓരോ ഏജിനനുസരിച്ച് ആഗ്രഹങ്ങൾ മാറും. അതുപോലെ നമ്മുടെ ആത്മാവും അതിന്റെ ചിന്തകൾ മാറുന്നു. ഡിസ്ട്രാക്ഷൻ കൂടി വരും, നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ കൂടിയിട്ട് വരും. അപ്പൊ അതിനെ നിയന്ത്രിക്കുന്നതിനായിട്ട് യഥാർത്ഥ രീതിയിൽ ഒരു നല്ല രീതിയിൽ ഒരു ശരിയായ പാതയിൽ കൂടി നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഭക്ഷണം നമ്മൾക്ക് വേണം, അതിനനുസരിച്ചുള്ള ഒരു ട്രെയിനിങ് വേണം. അപ്പോൾ നമ്മുടെ ശരീരത്തിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഭക്തിയിൽ ഉറച്ച് എന്താണ് ഭക്തി മാർഗങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ ആത്മാവിനുള്ള പോഷണം. അപ്പൊ ഇവിടെയും വീണ്ടും അത് തന്നെയാണ് പറയുന്നത്, പുനർജന്മത്തെ കുറിച്ച്. അത് അമ്മയുടെ ഇതിൽ നിന്ന് വരുന്നുണ്ട്, അല്ലെ? ഇവിടെ ഗർഭപാത്രത്തിലുള്ള കുട്ടി പിന്നെ വലുതായി വലുതായി വന്ന് വീണ്ടും പുനർജന്മം കാണിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾക്ക് ചിത്രകേതു മഹാരാജാവിന്റെ ഒരു കഥയുണ്ട് ഇവിടെ. ഇത് 84 ലക്ഷം വർഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പൊ ചിത്രകേതു മഹാരാജാവിന്റെ ആ കഥയിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ ഈ പുനർജന്മത്തിനെ കുറിച്ച് പറയുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പൊ ചിത്രകേതു മഹാരാജ ഒരു വളരെ മഹാനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ അദ്ദേഹം എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ മക്കളില്ല, ഒരുപാട് ഭാര്യമാരുണ്ട്, പക്ഷെ ഏത് ഭാര്യമാരിലും അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് സങ്കടപ്പെട്ട് തപസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞ് അംഗീര മഹർഷി അനുഗ്രഹം കൊടുക്കും ചിത്രകേതു മഹാരാജാവിന് കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏറ്റവും ആദ്യത്തെ ഭാര്യ, ഫസ്റ്റ് വൈഫില് അദ്ദേഹത്തിന് ഒരു കുട്ടി ഉണ്ടാവും, ഹർഷശോകൻ എന്ന് പേര് വെക്കും. ഒരുപാട് ആഘോഷങ്ങൾ നടക്കും ആ കുട്ടി ജനിക്കുമ്പോൾ. അപ്പൊ എന്നിട്ട് ഹർഷശോകൻ മറ്റുള്ള ഭാര്യമാർക്ക് എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഹർഷശോകൻ ജനിച്ചതിന് ശേഷം ആദ്യത്തെ ഭാര്യയോട് ഈ രാജാവിന് കുറച്ച് സ്നേഹം കൂടുതൽ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഇത്രകാലം ആഗ്രഹിച്ചിട്ട് കൊതിച്ചു കിട്ടിയ കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയുടെ അമ്മയോട് കുറച്ച് സ്നേഹം കൂടുതൽ കാണിക്കുമല്ലോ രാജാവ്. അപ്പൊ അങ്ങനെ സ്നേഹം കാണിക്കും. മറ്റുള്ള ഭാര്യമാർക്ക് വന്നിട്ട് അതത്ര പിടിക്കില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? ആ കുട്ടിയെ കൊല്ലുകയാണ് ചെയ്യുന്നത്, വിഷം കൊടുത്തോ സംതിങ്. അങ്ങനെ ആ കുട്ടി മരിക്കും. അപ്പൊ കുട്ടി മരിച്ചു കഴിയുമ്പോൾ ചിത്രകേതു മഹാരാജാവിന്റെ അവസ്ഥ പറയാൻ പറ്റില്ല, ആ അവസ്ഥയിലെത്തും. കാരണം എത്രയോ ഇത് ചെയ്ത് അത്രയും ആഗ്രഹിച്ചു കിട്ടിയ മകൻ മരിച്ചു. അപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോ ആ വഴിക്ക് നാരദര് വരികയാണ്. അപ്പൊ നാരദര് വരും. അപ്പൊ നാരദര് വരുമ്പോ ചോദിക്കും, എന്താണ് ചിത്രകേതു മഹാരാജാവ് ഇങ്ങനെ വിഷമിച്ചിരിക്കണം? പറയുമ്പോ എനിക്ക് ഞാൻ ഇത്രയും ആഗ്രഹിച്ചതാണ്, എന്റെ മകന്റെ ശരീരമാണ്, കാണൂ, പറയും മരിച്ചു കിടക്കാണ്, എങ്ങനെയെങ്കിലും എന്റെ മകനെ ജീവിപ്പിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കും. അപ്പൊ നാരദ മഹർഷി എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാവേശ അവതാരാണ്, അതിനുള്ള യോഗശക്തികളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആ കുട്ടിയെ ജീവിപ്പിക്കുകയാണ്. എന്നിട്ട് പറയും, നിന്റെ അച്ഛനും അമ്മയ്ക്കും അത്രയും സങ്കടമാണ്, അവർക്ക് വേണ്ട സേവനം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കുമെന്ന് പറയും ഈ കുട്ടിയുടെ അടുത്ത്. അപ്പൊ ഈ കുട്ടി പറയും, അപ്പൊ ആ കുട്ടി പറയുകയാണ്, ഞാൻ എന്റെ മരണത്തോടു കൂടി എനിക്ക് ഇവരുമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു, എന്റെ കർമ്മഫലം അവസാനിച്ചു അതോടുകൂടിയിട്ട്. ഇനി എനിക്ക് അടുത്ത ഒരു ശരീരത്തിലേക്കാണ് ഞാൻ പോകേണ്ടത്, എന്റെ അടുത്ത കർമ്മങ്ങൾക്കായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് സേവനം ചെയ്യുക? ഇപ്പൊ ഈ ജന്മത്തിൽ ഇവരായിരുന്നു, കഴിഞ്ഞ ജന്മത്തിൽ ഇവരായിരുന്നു, അതിനുശേഷം അതിനു മുമ്പ് എനിക്ക് ഒരുപാട് ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അപ്പൊ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ സേവനം ചെയ്യാനായിട്ട് സാധിക്കുക? അപ്പൊ അതിന് പകരമായിട്ട് ഞാൻ അടുത്ത കർമ്മങ്ങളിൽ ഞാൻ ചെയ്യട്ടെ, അടുത്ത ശരീരത്തിലേക്ക് പോകട്ടെ എന്ന് പറയുകയാണ് ആ കുട്ടി. അപ്പോഴാണ് ചിത്രകേതു രാജാവിന് മനസ്സിലാവുന്നത്, പറയും എത്ര അബദ്ധധാരണയായിരുന്നു, ഈ ജന്മത്തിനോടുള്ള നമ്മുടെ ആ ഭൗതിക ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എത്ര വ്യർത്ഥമാണ്. അപ്പൊ നമ്മൾ ഒരു ശരീരം എന്ന് പറയുന്നത് കുറച്ചു നേരത്തേക്ക് മാത്രമാണ്, ആത്മാവാണ് ശാശ്വതം. ആ ആത്മാവിന് കുറച്ചു നേരത്തേക്ക് കളിക്കാൻ കൊടുത്തിരിക്കുന്ന ഒരു കളിപ്പാട്ടമാണ് ഈ ശരീരം എന്നുള്ളത് ചിത്രകേതു മഹാരാജാവിന് അപ്പൊ മനസ്സിലായി. അതിനുശേഷം പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിച്ചു കഴിയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് പുനർജന്മത്തിനെ കുറിച്ചിട്ട് വളരെ ഭാഗവതത്തിലുള്ള പരാമർശമാണ് ഇത്. അപ്പൊ നമ്മൾക്ക് പുനർജന്മം ഉണ്ട്. അപ്പൊ ഈ ഒരു ജന്മമേ ഉള്ളൂ, നമ്മൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ഇത് നമ്മൾ മാറ്റി പുനർജന്മമുണ്ട്. അപ്പൊ നമ്മൾ ഓരോ വാക്കുകൾക്കും പ്രാധാന്യം കൊടുക്കണം, ഓരോ പ്രവൃത്തികൾക്കും പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കണം. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായനോ നിത്യ സ്ഥിതിക്ഷസ ഭാരത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
കുന്തിപുത്ര, ഈ മഞ്ഞുകാലം നമ്മൾക്ക് മാറ്റാൻ പറ്റുമോ? എനിക്ക് മഞ്ഞുകാലം ഇഷ്ടമല്ല, എനിക്ക് തണുപ്പ് വന്നാൽ എന്റെ ശരീരത്തിന് എപ്പോഴും അസുഖങ്ങൾ വരും. അതുകൊണ്ട് മഞ്ഞുകാലം വേണ്ട എന്ന് ഞാൻ പറയുകയാണ്. നടക്കണ കാര്യമാണോ? അല്ല. അപ്പൊ ഈ കാലങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ്. ഇതൊന്നും നമ്മൾക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഭൗതിക ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത്. നമ്മളുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് സുഖങ്ങളും ഉണ്ടാവും, ദുഃഖങ്ങളും ഉണ്ടാവും. നമ്മൾ ചെയ്ത പുണ്യങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് സുഖങ്ങൾ അനുഭവിക്കാൻ കിട്ടും. നമ്മൾ ചെയ്ത പാപങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് ദുഃഖങ്ങൾ അനുഭവിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ ജന്മത്തിലെ ഓരോ പ്രവർത്തികൾക്കും അതിന് എഫക്റ്റ് ഉണ്ട്, അതിന് ഒരു റിയാക്ഷൻ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഈ സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത് മാറി മാറി വരുന്നതാണ്. അത് എന്താണ് അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിൽ എന്താണ് കൊണ്ടുവരേണ്ടത്? ഇത് എന്തായാലും നമുക്ക് മാറ്റാൻ സാധിക്കില്ല. മാറ്റാൻ പറ്റാത്ത ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നമ്മൾ കരഞ്ഞിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ ഓവറായിട്ട് നമ്മൾ സന്തോഷിക്കുകയും വേണ്ട. കാരണം ഇതും ക്ഷണികമാണ്. ഇപ്പൊ ഞാൻ സന്തോഷിക്കുന്നു, എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഞാൻ സന്തോഷിച്ചു. പക്ഷെ നാളെ ഏത് നിമിഷത്തിലാണ് നമ്മുടെ മരണം വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും അസുഖം വരാൻ പോകുന്നത്, വല്ല ഗ്യാരണ്ടി ഉണ്ടോ നമ്മൾക്ക്? ഇല്ല അല്ലേ? അപ്പൊ ഏതിനെ കുറിച്ചും നമ്മൾ ഓവറായിട്ട് ബോധർ ചെയ്യരുത്, ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിൽ അസ്വസ്ഥനാകാണ്ട് നമ്മൾ സഹിക്കാൻ പഠിക്കണം. അപ്പൊ ചൂടുകാലത്ത് നമ്മൾ പറയണം, അയ്യോ എനിക്ക് അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യാൻ ഭയങ്കര പാടാണ് എന്ന് പറഞ്ഞ് നമ്മൾ കുക്ക് ചെയ്യാണ്ടിരിക്കുന്നില്ല അല്ലെ? മഞ്ഞുകാലത്ത് ഇപ്പൊ ഓഫീസിൽ പോകേണ്ട ആൾക്കാർ ഓഫീസിൽ പോകാണ്ടിരിക്കുന്നില്ല അല്ലെ? അപ്പൊ ഏത് കാലങ്ങളായാലും നമ്മൾ സഹിക്കാൻ പഠിക്കണം. ഇതെല്ലാം പ്രകൃതിയുടെ നിയമങ്ങളാണ്. അപ്പൊ ഇത് മാറി മാറിക്കൊണ്ടിരിക്കും. അന്നുള്ള ഒരു ലെവലില് അതിനെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നോക്കൂ, ഒരു മരത്തിനെ പോലെ. മരത്തിന് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാക്ഷരത്തിൽ ഒരു ശ്ലോകം ഉണ്ട്, തൃണാദബി സുനീചേന തരോരഭി സഹിഷ്ണുന. അതിൽ തരോരഭി സഹിഷ്ണു, ഒരു മരത്തിനെ പോലെ എന്താണ് സഹിഷ്ണുത ഉണ്ടാവണം, ടോളറൻസ് ഉണ്ടാവണം നമ്മൾക്ക് എന്നാണ് പറയുന്നത്. കാരണം മരം എവിടെയാണ് നിൽക്കുന്നത്? ഒരു പുറത്തെ ലോകത്താണ് നിൽക്കുന്നത് അല്ലെ? അപ്പൊ മഴ കൊള്ളും, വെയിൽ വരും, എല്ലാ മരങ്ങളും അതുപോലെ തന്നെ ഇല കൊഴിയും. അപ്പൊ ഇല കൊഴിയുന്ന സമയത്ത് ഞാൻ ഇല കൊഴിക്കില്ല എന്ന് മരത്തിന് പറയാൻ പറ്റുമോ? അത് മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളെ അതേപടി സ്വീകരിക്കുകയാണ്. ഈവൻ ഒരു മരത്തിന്റെ കൊമ്പ് വെട്ടുമ്പോഴെങ്കിലും മരം എപ്പോഴെങ്കിലും നമ്മളോട് കംപ്ലൈന്റ് ചെയ്യാറുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ എന്ത് ചെയ്താലും അതിന് സഹിക്കാനുള്ള ആ ഒരു മനോഭാവമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സുഖത്തിനെയും ദുഃഖത്തിനെയും അങ്ങനെ കാണിക്കുകയാണ്. ഒരു കോയിന്റെ രണ്ട് സൈഡ് എന്ന് പറയില്ലേ, അതുമാതിരി കാണിക്കുകയാണ് ഇവിടെ. നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണഃ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആത്മാവിന് ജനന മരണങ്ങളില്ല. അപ്പൊ ഇതിനു മുമ്പ് എങ്ങനെയാണ് അർജുനന് പറഞ്ഞു കൊടുത്തത്? അങ്ങനെയാണ്, ഇങ്ങനെ വസ്ത്രങ്ങൾ മാറുന്ന പോലെയാണ് ഒരു ശരീരത്തിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് ആത്മാവ് പോകും എന്നാണ് പറയുന്നത്. ഇത് കുറച്ചും കൂടി ഡീപ്പായിട്ട് ഒരു ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ്. ആർക്ക്? അർജുനന്. ജ്ഞാനയോഗമായിട്ടാണ് ഇവിടെ വരിക. അത് ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ഈ ആത്മാവ് എന്ന് പറയുന്നത് ജനിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, കാരണം അത് നിത്യമായിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറയുന്നത്? ആത്മാവ് എന്താ ചെയ്യുന്നത്? ഒരു ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് മാറുക, ആ ട്രാൻസ്ഫോർമേഷൻ മാത്രമാണ് നടക്കുന്നത്. അത് ഒരിക്കലും മരിക്കുന്നില്ല. അപ്പോ എത്രയോ കാലം മുമ്പ് അതുണ്ടായിരുന്നു. പല ജീവികളിൽ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ കൂടി കടന്നു പോയിട്ടാണ് നമ്മൾക്ക് ഒരു പ്രഷ്യസ് ആയിട്ടുള്ള മനുഷ്യ ജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഭാവിയിൽ ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ഈ ശരീരം പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകും. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ഇപ്പൊ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത ആൾക്കാരാണെങ്കിൽ വീണ്ടും ഒരു ജനനം വേണ്ടി വരില്ല. അവർക്ക് എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് അതേ ആത്മാവായിട്ട് തിരിച്ചു പോകാം. പിന്നെ ഒരു ശരീരം എടുക്കേണ്ടി വരില്ല. പക്ഷെ എല്ലാവർക്കും എന്തുണ്ട്? മരണമുണ്ട്. ജനിച്ച എല്ലാവർക്കും മരണമുണ്ട്. അതിൽ നിന്ന് ഒരാൾക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അജനും നിത്യനും ശാശ്വതനും. അപ്പൊ നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ശാശ്വതമാണ്, ടെമ്പററി അല്ല. നമ്മുടെ ഈ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ എന്തായാലും ജനിച്ചാൽ മരിക്കും, അതുകൊണ്ട് ഇത് ശാശ്വത അല്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. അതിൽ നിന്ന് ആത്മാവ് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്, ഈ ശരീരത്തിൽ നിന്ന്. ഈ ശരീരം മാത്രമാണ് നശിക്കുന്നത്. അപ്പൊ അതിൽ ആത്മാവ് നശിക്കുന്നില്ല. അതുകൊണ്ട് ആത്മാവിന് മരണമില്ല എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയുന്നത്? വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി കൃഷ്ണാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? നമ്മൾ ഒരു ഡ്രസ്സ്, അതായത് വസ്ത്രം പഴകി കഴിഞ്ഞാൽ അത് മാറ്റി വേറൊരു വസ്ത്രം ഇടും അല്ലെ? അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റാത്തതാവുമ്പോ,
അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഡെത്ത് ആണ് പറയുന്നത്. നമ്മൾ വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞിട്ട്. അപ്പൊ ഒരു വാർദ്ധക്യത്തിൽ എത്തിയിട്ട് ചുക്കി ചുളിഞ്ഞ് അസുഖങ്ങളൊക്കെ ബാധിച്ച് എന്താണ് വാദം, കഫം, പിത്തം എല്ലാം, അതായത് ചുമ, അങ്ങനെയൊക്കെയല്ലേ നിറയെ ആൾക്കാർ ആ വാർദ്ധക്യകാലം നമ്മൾക്ക് അറിയാമല്ലേ. നിറയെ പേർക്ക് ന്യൂമോണിയ എഫക്റ്റ് ആയി, നല്ല നെഞ്ചിൽ നല്ല കഫക്കെട്ടാണ്, അങ്ങനെയൊക്കെ നമുക്ക് കേൾക്കാമല്ലേ പ്രായമായ ആൾക്കാരുടെ അടുത്ത്. അപ്പൊ ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിക്കഴിയുമ്പോൾ അത് ഉപയോഗശൂന്യമാവുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അതിനുള്ള ആത്മാവ് അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഭഗവാൻ അതിനനുസരിച്ചുള്ള ഒരു ദേഹം കൊടുക്കും. പക്ഷെ അവിടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ, നമ്മൾ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ ഇതേ ദേഹത്തിൽ വേറൊരു ഡ്രസ്സ് എടുത്തിടുന്നത് പോലെയല്ല. നമ്മൾക്ക് കിട്ടുന്ന ശരീരം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരം ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതുമാവാം. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾ എത്ര ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പക്ഷെ എന്താണ് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്താ കാരണം, നമ്മുടെ ആത്മാവ് ഈ ശരീരത്തോടു കൂടി നശിച്ചു പോകുന്നില്ല, അത് വേറൊരു ശരീരം സ്വീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊരു പുതു ജീവിതം കിട്ടുകയാണ് അല്ലെ. അപ്പൊ ഒരു ഇത്ര എന്താ പറയാ, ജീർണിച്ച ഒരു ശരീരത്തിൽ നിന്ന് പോയി വീണ്ടും ഒരു ചെറിയ യങ് ആയിട്ടുള്ള ഒരു ശരീരമാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ കുറച്ചും കൂടി നല്ല കാര്യമല്ലേ അത്. അപ്പൊ ഇവിടെ കറ പിടിച്ച ഒരു ഡ്രസ്സിനെ മാറ്റിയിട്ട് പുതു ഡ്രസ്സ് ഇടുന്ന പോലെയാണ് നമ്മളുടെ ആത്മാവ് വേറൊരു ശരീരത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപക ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല. ഇവിടെ എന്താ പറയുന്നത്, ഈ ആത്മാവിനെ. അപ്പൊ ഈ ആത്മാവ് എന്ന് പറയുന്നത് എത്രയാണ് ഇതിന്റെ സൈസ് എന്ന് അറിയോ? വളരെ ചെറുതാണ്. ഒരു 1/10,000, 1/10,000. അതായത് ഒരു നമ്മളുടെ ഒരു തലമുടി നാരിനെ 10,000 തവണയായിട്ട് കട്ട് ചെയ്തിട്ട് സ്പ്ലിറ്റ് ചെയ്യുക, അതിനെ തിരിച്ചിട്ട് അതിന്റെ ഒരു നാരിന്റെ അറ്റം എത്രയുണ്ടാവും, അത്രയ്ക്കാണ് ഇത്രയും നമ്മുടെ ആത്മാവ് ഉണ്ടാവുക. അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ, അത്രയും ചെറുതാണ് നമ്മുടെ ആത്മാവ്. അതിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ ഒന്നും കഴിയില്ല. ഇതൊക്കെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് മാത്രമാണ് ബാധകം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ആത്മാവ് എന്ന് പറയുന്നത് സച്ചിദാനന്ദാണ്, അതിന് നാശല്യ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ജാതസ്യാഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് അപരിഹാര്യേർത്തേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ അർജുനനോട് പറയാണ്, ഇതാണ് ഇതാണ് ഫസ്റ്റ് കൗൺസിലിംഗിന്റെ അവസാനം. എന്താ പറയുന്നത്, ജനിച്ചവന് മരണമുണ്ട്, എന്തായാലും ഈ ശരീരം എന്തായാലും പോകും, അത് ഉറപ്പാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് മരിച്ച ആൾക്ക് ഭക്തിയുടെ സേവനങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ എന്താണ്, വീണ്ടും നമ്മൾ ജനിക്കണം, വേറൊരു ശരീരം, നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഭഗവാൻ ഒരു ശരീരം നമ്മൾക്ക് തരും അല്ലെ. അപ്പൊ എന്തായാലും അത് നടക്കുന്നത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് നീ വിചാരിക്കേണ്ടത്, നീ ഇപ്പൊ ഇവരെയൊക്കെ നീ കൊല്ലാണ്, ഞാൻ കൊല്ലുന്നു എന്നാണ് പറയുന്നത് അല്ലെ അർജുനൻ. അയ്യോ, എന്നെ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല. അവിടെ ആ ഒരു ഞാനുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലെ. ആ ഞാൻ എന്ന് പറയുന്നത് ആരാണ്, നമ്മളുടെ ഉള്ളിലുള്ള ഒരു മിഥ്യാഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു ഇതിലാണ് അർജുനൻ എന്ത് പറയുന്നത്, അപ്പൊ എനിക്ക് പാപം കിട്ടും. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്, അവിടെ നിൽക്കുന്ന എല്ലാവരും ആത്മാക്കളാണ്, അവരുടെ പുറം ശരീരങ്ങളാണ് നീ ഭീഷ്മ പിതാമഹരായിട്ടോ ദ്രോണാചാര്യരായിട്ടോ എല്ലാവരായിട്ടും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് ആ ശരീരം മാത്രം മാറിയിട്ട് വേറൊരു ശരീരം സ്വീകരിക്കാനാണ് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഹയർ പ്ലാൻ മേലെയുള്ള ഗ്രഹങ്ങളിലേക്കാണ് അവർ പോകാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ശരീരത്തിനെ നശിപ്പിക്കുന്നതിന് നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, നീ അവർക്കൊരു പുതുജന്മമാണ് കൊടുക്കാൻ പോകുന്നത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ ഇപ്പൊ എന്താണ്, നീ മൃദുല ഹൃദയത്തിനുള്ള ഉത്തരാണ് ഭഗവാൻ കൊടുക്കുന്നത്. എന്താണ്, നീ ഈ ഇത്രയും അധികം സങ്കടമൊന്നും നിന്റെ ഉള്ളിൽ വരേണ്ട ആവശ്യമില്ല. അതുപോലെ പാപം, അതിൽ ഒരു പാപവും ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊല്ലുന്നില്ലല്ലോ, ആ ഒരു ശരീരം മാത്രമല്ലേ നശിക്കുന്നത്. അതുപോലെ ആ ശരീരം വേറൊരു ശരീരത്തിലേക്ക് പോവല്ലേ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഓരോ ചോദ്യങ്ങൾക്കായിട്ടുള്ള ഉത്തരങ്ങൾ കൊടുക്കുകയാണ് ഇവിടെ ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഇതിനെന്താ കാണിച്ചിരിക്കുന്നത്, ഒരു വെള്ളത്തിൽ ഒരാൾ വീണ് പോയി, ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നു, ആ ലൈഫ് ജാക്കറ്റ് മേലെ ഇത് കിടക്കുന്നുണ്ട് അല്ലെ, അയാൾ താഴേക്ക് പോയി കഴിഞ്ഞു. അപ്പൊ ഈ ലൈഫ് ജാക്കറ്റിനെ നമ്മൾ എടുത്ത് രക്ഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഇല്ല. ആരെയാണ് രക്ഷിക്കേണ്ടത്, അതിന്റെ അടിയിലുള്ള ആ മനുഷ്യ ശരീരത്തിനെയാണ് രക്ഷിക്കേണ്ടത് അല്ലെ. അപ്പൊ അതുപോലെയാണ് നമ്മുടെ ശരീരം. ഇവിടെ ഈ ലൈഫ് ജാക്കറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ശരീരവും ആ കൈയായിട്ട് നമ്മളിങ്ങനെ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്. അപ്പൊ നമ്മൾ എന്തിനെയാണ് രക്ഷപ്പെടുത്തേണ്ടത്, ആത്മാവിനെയാണ്. നമ്മുടെ ശരീരത്തിനെ മാത്രം സുഖിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് പറയാണ് ഇവിടെ.
ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാ സർവാണി ഭൂതാനി നത്വം ചോദിതും അർഹസി. ഹേ ഭാരത, ദേഹി അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല എന്ന് പറയുകയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ദേഹി നിത്യം അവദ്യോയം. അപ്പൊ എന്താ ഈ ദേഹത്തില് വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. നമ്മൾ ദേഹി എന്ന് പറയുന്നതാണ് ആത്മാവ്. ഈ ആത്മാവ് എന്നുള്ളത് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഇവിടെ നീ ശരം അയച്ച് അമ്പ് വിട്ട് കൊല്ലുന്ന ഓരോരുത്തരെ പറ്റിയും നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. അവരൊക്കെ ഇവിടത്തെ എന്താ കൂടുതൽ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഭഗവാനെ കണ്ടുകൊണ്ടാണ്, ഭഗവാനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഓരോരുത്തരും കൗരപക്ഷത്തിലുള്ളത് അല്ലെ. അതിൽ മരിക്കുന്ന ഓരോരുത്തരും ആരെ കണ്ടിട്ടാണ് മരിക്കുന്നത്? ഭഗവാനെ കണ്ടിട്ടാണ് മരിക്കുന്നത്. അത് അവർക്ക് മോക്ഷമാണ് കിട്ടുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏതൊരു ജീവനെ കുറിച്ചും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കഥോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃത നിശ്ചയഃ. ഇവിടെ എന്താ പറയുന്നത്? രണ്ട് കാര്യങ്ങളാണ് യുദ്ധം ചെയ്യുമ്പോൾ നടക്കുക. ഒന്ന് എന്താണെന്നുണ്ടെങ്കിൽ യുദ്ധത്തിൽ മരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? വിജയം നേടി സാമ്രാജ്യം ഭരിക്കും അല്ലെ. അപ്പൊ ഈ യുദ്ധത്തില് കൊല്ലപ്പെട്ടിട്ട് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? സ്വർഗത്തിലേക്ക് പോകും. അത് വീരസ്വർഗം എന്ന് നമ്മൾ പറയും അല്ലെ, ക്ഷത്രിയർക്കുള്ളതാണ് അത്. അപ്പൊ ധർമ്മയുദ്ധമാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല യുദ്ധം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, ക്ഷത്രിയരൊക്കെ ഇപ്പൊ നമ്മളുടെ ബോർഡറിലൊക്കെ നമ്മൾ രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ശരിക്കും വീരസ്വർഗം പോകുന്നാണ് പറയുന്നത്. കാരണം അവർക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. എന്നാൽ അതേ ഒരു സോൾജർ വന്നിട്ട് നാട്ടിൽ വന്ന് ലീവിലിരിക്കുമ്പോൾ ആരോടോ തല്ലുകൂടി ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന് ശിക്ഷയുണ്ട്. പക്ഷെ നമ്മള് ബോർഡറിൽ അവർ എത്രയോ പേരെ കൊന്നു കഴിഞ്ഞാലും അതിന് ശിക്ഷയില്ല അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഇത്. അപ്പൊ ഈ യുദ്ധത്തിൽ നീ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് സ്വർഗം കിട്ടും. അപ്പൊ അവിടെ പോയി നിനക്ക് സന്തോഷിക്കാം. സ്വർഗം എന്ന് പറഞ്ഞാൽ നല്ല സുഖമുള്ള സ്ഥലമാണല്ലോ ഇവിടത്തെക്കാളും. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഈ രാജ്യം കിട്ടും, രാജ്യം നിനക്ക് സന്തോഷമായിട്ട് ഭരിക്കാം. ഇപ്പൊ നീ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. മനസ്സിലാക്കി കൊടുക്കുകയാണ് അർജുനന്. ഇവരൊക്കെ വീരസ്വർഗമാണ് കിട്ടാൻ പോണത് ഇവിടെ മുമ്പിൽ മരിക്കുന്ന ഓരോരുത്തർക്കും. അപ്പൊ അവരൊക്കെ സ്വർഗത്തിലേക്കാണ് പോകാൻ പോണത്. അപ്പൊ ഈ ഭൂമിയിലത്തെ കഷ്ടപ്പാട് അവർക്കില്ല. അപ്പൊ നീ സന്തോഷിക്കേണ്ടേ? നീ അവരെ വേഗം സ്വർഗത്തിൽ പറഞ്ഞേക്കല്ലേ ചെയ്യുന്നത് അർജുന എന്ന് പറയുകയാണ് ഇവിടെ. അതുകൊണ്ട് ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപമവാപ്സ്യസി. ഇനി ഇതുവരെയ്ക്കും അർജുനനോടുള്ള ഇതാണ് പറഞ്ഞു കൊടുത്തിരുന്നത് അല്ലെ. എന്താണ് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ടാണ്. ഇനി കുറച്ചും കൂടി ഫിലോസഫിക്കൽ ആയിട്ട് ഭഗവാൻ പറയുകയാണ്. എന്താണ്? സുഖ ദുഃഖേ സമേ കൃത്വ, സുഖത്തിന്റെയും ദുഃഖത്തെയും ഒരേപോലെ യുദ്ധത്തിന് വേണ്ടി നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. അപ്പൊ ഇനി അർജുനനോട് ശരിക്കും ജ്ഞാനോപദേശം കൊടുക്കുകയാണ് ഭഗവാൻ. എന്താ പറയുന്നത് ഇവിടെ? നീ യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെ യുദ്ധം ചെയ്യണം? പറയും, ഞാൻ യുദ്ധം ചെയ്യുന്നു, അത് ഭഗവാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യാണ്. ഇനി ഞാൻ ജയിക്കുവോ തോൽക്കുവോ എന്നൊന്നും ആലോചിക്കരുത്. അപ്പൊ നമ്മൾ ഒരു റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഒരു ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പാപം ഏൽക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഒരു ഡോക്ടർ എന്ന് വെച്ചോളൂ, ഒരു ഡോക്ടർ ഒരു ഓപ്പറേഷൻ ചെയ്യാണ്. അപ്പം അയാൾ ആലോചിക്കുകയാണ്, അപ്പൊ പറയും ഈ രോഗിയെ ഞാൻ രക്ഷപ്പെടുത്തണം, ഈ ഭഗവാന്റെ അംശമാണ് എന്നുള്ള രീതിയിൽ അത് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ല കാര്യമാണ് ആ ഡോക്ടർ ചെയ്യുന്നത്. എന്നാൽ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഇത്രയും പൈസ കിട്ടണം, ഇയാളുടെ ഓപ്പറേഷൻ ചെയ്തായാലും നല്ല പൈസ ഉള്ള ആളാണ്, എനിക്ക് ഇത്രയും ഫീസ് തരും, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേറെ മാതിരിയാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത് പ്രവൃത്തിയേക്കാൾ കൂടുതൽ ഏത് മനോഭാവത്തോടു കൂടി നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ ജയോ തോൽവി എന്ത് വന്നാലും കുഴപ്പമില്ല, ഞാൻ ഒരാളെ കൊല്ലുകയാണോ അതല്ല അയാൾ എന്നെ കൊല്ലുവാണോ എന്നുള്ളത് നമ്മൾ ബോധന ചെയ്യേണ്ട ആവശ്യമില്ല. നീ നിന്റെ കർമ്മം ചെയ്യുക, സ്വകർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. ഒരിക്കലും അതിന്റെ റിസൾട്ട് നമ്മൾ എന്താണ് എന്നുള്ളത് ആലോചിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് പാപമില്ല എന്നുള്ളതാണ് പറയുന്നത്. നേഹാഭിക്രമ നാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ഇവിടെ എന്താ പറയുന്നത്? നേഹാഭിക്രമ നാശോസ്തി. അപ്പൊ എന്താ പറയുക? നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മുമ്പില് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുന്നു, ഏത് തരത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഏതൊരാൾ ചെയ്യുന്നു, എത്ര വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ ഏത് ഭാവത്തോടു കൂടി, ഭാവഗ്രാഹി ജനാർദ്ദന എന്നാണ് പറയുക ഭഗവാന്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു ചെറിയ കാര്യം പോലും ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാല് ഭഗവാൻ പ്രസാദിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ കാണിക്കുന്നത്? നോക്കൂ, ഇവിടെ ഒരു ഇതാണ് അല്ലെ, എലിയാണ് അല്ലെ കാണിക്കുന്നത്.
അപ്പൊ ഇതിനു മുമ്പ് ഇവിടെ കാണുന്നുണ്ട്, ഈ ഇതിന്റെ താഴെ നോക്കൂ, ഒരു അണ്ണാനെ കാണാം അല്ലെ, ഇവിടെ ഹനുമാൻ. ഇത് നമ്മൾക്കറിയാം, ശ്രീരാമന്റെ ആ രാമായണത്തിൽ വന്നു കഴിഞ്ഞിട്ട് അവര് പാലുണ്ടാക്കിയില്ലേ ലങ്കയ്ക്ക് കടക്കാനായിട്ട്, അതും സമുദ്രത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഹനുമാൻ എന്താ ചെയ്യുന്നത്, വലിയ വലിയ പാറകള്, വലിയ വലിയ എന്താണ് മൗണ്ടൻ കണക്കുള്ള പാറക്കല്ലുകളാണ് കൊണ്ടുവന്നിട്ടിട്ട് സമുദ്രത്തിൽ കൊണ്ടുവന്നിട്ടത്. അപ്പൊ അണ്ണാന് തോന്നുകയാണ്, അയ്യോ ഇവരൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ എന്താണ് എനിക്ക് എന്റെ ഭഗവാന് ചെയ്യാൻ പറ്റുക എന്ന് വിചാരിച്ചിട്ട് എന്താ ചെയ്യുന്നത്, ആ പൊടിയിൽ ഒന്ന് അങ്ങോട്ട് ഉരുളും. ഉരുണ്ടിട്ട് എന്താ ചെയ്യുക, ഈ കല്ലുകൾ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ അതിന്റെ മേലെ വന്നിട്ട് അത് കുടയും. നമ്മളിപ്പോ സിമന്റ് ഇടണതിന് പകരം എന്ന് വെച്ചോളൂ, അങ്ങനെ കുടയും. കാണുമ്പോൾ ചിരി വരും. എന്നാൽ ഹനുമാൻ പോലും ചിരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത് അത് ചെയ്യണ കാണും. പക്ഷെ ഭഗവാൻ പ്രസാദിക്കുകയാണ്, ശ്രീരാമദേവൻ അത് പ്രസാദിക്കുകയാണ് ചെയ്യുന്നത്. അവര് എന്താണ് ഈ രണ്ട് കർമ്മങ്ങളെയും ഒരേമാതിരിയാണ് കാണുന്നത്. അപ്പൊ ഭഗവാൻ നമ്മളുടെ ദേഹത്തിനനുസരിച്ച്, നമ്മളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് മാത്രമാണ് ഭഗവാൻ നോക്കുന്നുള്ളൂ. എനിക്ക് സ്വർണം കൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരണം എന്നൊന്നും ഭഗവാൻ പറയുന്നില്ല. ഇതിന് പിന്നെ വരും പത്രം, പുഷ്പം, ഫലം, തോയം. ഒരു പത്രമോ അതായത് ഒരു ഇലയോ അല്ലെങ്കിൽ ഒരു പുഷ്പമോ അതൊക്കെ കൊടുത്താൽ കൂടി ഭഗവാന് സന്തോഷിക്കും. എങ്ങനെ കൊടുക്കണം, സ്നേഹത്തോട് കൂടിയിട്ട് കൊടുക്കണം, ഭഗവാന് ആ ഭാവത്തോട് കൂടിയിട്ട് കൊടുക്കണം. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഒരു എലിയെ കാണിക്കുകയാണ്. അപ്പൊ ആ എലി എന്താ ചെയ്യുന്നത് നോക്കൂ. അപ്പൊ എലിയുടെ അവിടെ ഒരു അമ്പലത്തിലാണ് ഒരു വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു പ്രഭ കണ്ടു കഴിഞ്ഞിട്ട് ആ ഒരു ചുവന്ന നിറം മാറി ഉണ്ടാവുമല്ലോ, ചുവപ്പ് നിറം ഉണ്ടാവുമല്ലോ. അപ്പൊ ആ നിറം കണ്ടു കഴിഞ്ഞിട്ട് ഈ എലി എന്ത് വിചാരിക്കും, എന്താണ് അതൊരു പഴമാണെന്ന് വിചാരിച്ചിട്ട് അതിനെ പോയി പിടിക്കുകയാണ്. അപ്പൊ തിരിയോട് കൂടിയിട്ട് വായയുടെ അവിടെ കണ്ട് പെടും. അത് അപ്പൊ അത് പൊള്ളി കഴിഞ്ഞിട്ട് സഹിക്കാൻ പറ്റില്ല ആർക്ക്, എലി അങ്ങനെ തല ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് എന്നിട്ട് അവിടെ ചത്തു വീഴുകയാണ് ചെയ്യുന്നത്. ആ തല ആട്ടുന്നത് ഒരു ആരതിയായിട്ട് ഭഗവാന് നമ്മൾ ഇത് ചെയ്യൂല, ആരതി ചെയ്യൂലോ. അപ്പൊ ആരതിയായിട്ടാണ് ഭഗവാൻ അതിനെ സ്വീകരിക്കുന്നതാണ് പറയുന്നത്. അതും എലി വെപ്രാളം കൊണ്ടാണ് ചെയ്യണത് കേട്ടോ, വേദന കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അതിനെങ്ങനെയാണ് കാണുന്നത്, അവർ എനിക്ക് ആരതി ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് മോക്ഷം കൊടുത്തു എന്നാണ് പറയുന്നത് എലിക്ക്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് നമ്മൾ അറിയാതെ പോലും നമ്മൾ ഭഗവാൻ ഇവിടെ എത്ര ചെറിയ കാര്യങ്ങൾ ചെയ്താലും നമ്മൾ ഒരു സ്റ്റെപ്പ് എടുത്തു വെച്ചാൽ 100 സ്റ്റെപ്പ് ഭഗവാൻ ഇങ്ങോട്ട് എടുത്തു വെക്കും എന്നാണ് പറയുന്നത്. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദശ്ച ബുദ്ധയോ അവ്യവസായിന. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയാ നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കണം. നമ്മൾ പറഞ്ഞു അല്ലെ, ആത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പണിയെടുക്കേണ്ടത്, ആത്മാവിനെ നമ്മൾ സന്തോഷമായിട്ട് വെക്കണം എന്നുള്ളത് ആണ് നമ്മുടെ ലക്ഷ്യം വേണ്ടത്. നമ്മുടെ ശരീരത്തിനെ എല്ലാം സന്തോഷിപ്പിക്കേണ്ടത് എന്ന് നമ്മൾക്ക് ഇത് ഇപ്പൊ മനസ്സിലായില്ലേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, നമ്മുടെ ലൈഫിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് വേണ്ടത്. എന്താണ്, ഭഗവാനെ സന്തോഷിപ്പിക്കുക, ഭഗവാനിലേക്ക് എത്തുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് ചെറുപ്പം മുതൽ നമ്മൾക്ക് വന്നിട്ട് മരിക്കുന്നത് വரைക്കും നമ്മൾക്ക് എന്താണ്, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പ്രായത്തിലും അത് മാറില്ലാലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ ഒരു പൊടിയായിരിക്കുമ്പോ തന്നെ ഇത് ഉള്ളിൽ വന്നു കഴിഞ്ഞാലും മരിക്കുന്നത് വரைക്കും നമ്മൾക്ക് അത് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുക അല്ലെ. അപ്പൊ നമ്മൾ ഭഗവത്ഗീത വായിക്കും, ഭാഗവതം പഠിക്കും, എന്താണ് അതിലൊക്കെ പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും അല്ലെ. പക്ഷേ ദൃഢനിശ്ചയമില്ലാത്ത ആൾക്കാരോ, നമ്മൾ ഭൗതിക താല്പര്യങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിരിക്കും, നമ്മൾ കുട്ടിയായിരിക്കും എന്തായിരിക്കും, അടുത്ത ക്ലാസ്സിൽ ഞാൻ ടോപ്പ് ആവണമെന്ന് വിചാരിക്കും, 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും ഫുൾ മാർക്ക് കിട്ടണമെന്ന് വിചാരിക്കും, അത് 12th കഴിയുമ്പോൾ വിചാരിക്കും ഞാൻ ഇന്ന കോഴ്സ് പഠിക്കണം എന്ന് വിചാരിക്കും, ഞാൻ MBBS പഠിക്കണം, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കണം, ലോയർ ആവണം എന്ന് വിചാരിക്കും. അപ്പൊ ഓരോ സമയം നമ്മുടെ ലക്ഷ്യങ്ങൾ മാറുകയാണ്. ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞ ഓരോ ഘട്ടത്തിലും, പിന്നെ ഒരു ജോലി, അത് കഴിഞ്ഞ ഒരു മാരേജ് ആ ലെവലിലുള്ളത്, അതുപോലെ ഒരു നല്ല വീട്, അങ്ങനെ ഓരോ ലെവലിലും നമ്മുടെ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പല ശാഖകളിലാണ് പോകുന്നത്. ഒരിക്കലും ഒരു ദൃഢനിശ്ചയമില്ല, ഒരു പോയിന്റഡ് അല്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർ, അപ്പൊ അതാണ് പറയുന്നത് ഭൗതിക താല്പര്യങ്ങൾ എന്ന് പറയുന്നത് പല ശാഖകളാണ്. പക്ഷെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒന്നേ ഒന്ന് മാത്രമാണ് അല്ലെ. ഇവിടെ അർജുനനെ കാണൂ. അപ്പൊ അർജുനനാണ് അല്ലെ, അർജുനന് മാത്രമാണ് സാധിച്ചത്. എന്താണ്, റിഫ്ലക്ഷൻ നോക്കിയിട്ടാണ് മേലെ മരത്തിലുള്ള ആ കിളിയുടെ കണ്ണ് അർജുനൻ അമ്പ് ചെയ്ത് വീഴ്ത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ഏകാഗ്രത എന്ന് പറയുന്നത്, ദൃഢനിശ്ചയം, ആ ഏകാഗ്രതയാണ് നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപകൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധിക്ക് സമാധോന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിനും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. നമ്മള് ഭൗതിക കാര്യങ്ങളാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ല. ഇവിടെ എന്താ പറയുന്നത്, ധ്യായതോ വിഷയാം പുംസക സംഘസ്തേഷുപജായതേ സംഘ സഞ്ജായതേ കാമക കാമക്രോധോ വിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആസക്തി ഉണ്ടാകുന്നു, ആസക്തിയിൽ നിന്ന് കാമവും ഇതിൽ നിന്ന് ക്രോധവും ഉണ്ടാവുന്നു.
അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ തുടക്കം, രണ്ടും ശ്ലോകം ഒരുമിച്ച് പറയാട്ടോ. ക്രോധാത് ഭവതി സമ്മോഹക സമ്മോഹാ സ്മൃതി വിഭ്രമക സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശവും പ്രാപിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ധ്യായതോ, നമ്മൾക്ക് ഒരു വിഷയം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ കാണുകയാണ്. ഇപ്പോ നമ്മൾ വിചാരിച്ചോളൂ, അപ്പൊ നമ്മുടെ അടുത്ത് ഉള്ള വീട്ടുകാർ ഒരു നല്ല വലിയ കാർ വാങ്ങിയെന്ന് വിചാരിക്കും. ആ കാറുമ്പോൾ നമുക്ക് ഒരു ആഗ്രഹം വരെയാണ്, അയ്യോ ഇങ്ങനത്തെ ഒരു കാർ നമ്മൾക്കുണ്ടായാൽ നല്ലതായിരുന്നു എന്ന് അങ്ങനെ തോന്നും. പക്ഷെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് അത്രയ്ക്ക് ഇല്ല അങ്ങനത്തെ ഒരു കാർ വാങ്ങാനായിട്ട്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആഗ്രഹം വന്നു. അതാണ് വിഷയാൻ. പക്ഷെ എന്ന് പറയുന്ന ഒരു സാധനം കണ്ടിട്ട് അതിന് ഒരു ആസക്തി വരെയാണ്. അപ്പൊ എന്താണ്? ധ്യായതോ വിഷയാൻ പുംസാക സംഘത്തേഷുപജായതേ. അത് കഴിയുമ്പോ വീട് എന്തായാലും അത് വാങ്ങി വരെയാണ്. അത് കഴിയുമ്പോ എന്താവും? അത് നടക്കില്ല, അത് നമുക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് വരും? ക്രോധം, ദേഷ്യം വരും. ആ ദേഷ്യം നമ്മുടെ തലയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ എങ്ങനെയുണ്ടാവുക? അതൊരു വിഭ്രമം വരെയാണ് ഉണ്ടാവുക. ഒന്നും ശരിയായിട്ട് ചെയ്യാനോ ആലോചിക്കാനോ നമ്മൾക്ക് സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ ഉണ്ടാവുക? ബുദ്ധിനാശം. നമ്മളുടെ പ്രവൃത്തികളൊന്നും കറക്റ്റ് ആയിട്ട് വരില്ല. അതിൽ നിന്ന് എന്താ ഉണ്ടാവും? ആ ബുദ്ധിനാശം ശരി നാശം ഉണ്ടാവുന്നു. അപ്പൊ ചിലപ്പോ എന്താ ഉണ്ടാവുക? ഇത്തരം ആഗ്രഹങ്ങൾ മൂത്തിട്ടാണ് ഓരോരുത്തർ ഈ ബാങ്ക് കൊള്ളയടിക്കുക എന്ന് പറയുന്ന നിറയെ കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരാൾ സ്ത്രീകളോടുള്ള ആസക്തി കൊണ്ട് അവരെ കൊല്ലുക, ആസിഡ് ഇടുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ ബുദ്ധിനാശമാണ് വരുന്നത്. അപ്പൊ അത് ക്രോധത്തിൽ നിന്നാണ്. ക്രോധം എവിടുന്നാ വരുന്നത്? നമ്മൾ വിചാരിച്ച കാര്യം നടക്കുന്നില്ലെങ്കിൽ അപ്പൊ നമ്മൾക്ക് എന്താ വേണം? അപ്പൊ അങ്ങനെ നമ്മള് എന്താവുക? വീണ്ടും നാശത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ജയിലിൽ പോകണല്ലേ? അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അത്രയും വലിയ നമ്മൾ അറിയാത്ത രീതിയിലുള്ള കുറ്റങ്ങൾ നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങൾക്കാണ് നമ്മൾ വീണ്ടും ഈ ജന്മത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നത്, വീണ്ടും വീണ്ടും വീണ്ടും. അപ്പൊ അങ്ങനെ ഈ ഭൗതികതയിൽ വീണ്ടും ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ളത് കണ്ട് ഒരു പ്രഷർ കുക്കർ മാറിയാണ് ഇവിടെ കാണിക്കുന്നത്. വെടിക്കുന്ന മാറിയാണ് നമ്മുടെ തല എന്ന് കാണിക്കുകയാണ് ഇവിടെ. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയേശ്വരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമതി ഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രാഗദ്വേഷ വിമുക്തൈസ്തു. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾക്ക് അറ്റാച്ച്മെന്റ് കുറയണം, ആഗ്രഹങ്ങൾ കുറയണം. ആഗ്രഹങ്ങൾ എങ്ങനെയാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ വരുന്നത്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെ? നമ്മളുടെ മനസ്സിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അതിന് എന്താണോ പ്രാക്ടീസ് ചെയ്യിക്കുന്നത് അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞാൻ ഡെയിലി ഒരു സീരിയൽ കാണുന്നുണ്ട് നിൽക്കും. നിറയെ പേര് ഇവിടെ സീരിയൽ കാണുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അത് ഒരു ഉദാഹരണമായിട്ട് എടുക്കണേ കേട്ടോ. അപ്പൊ ഒരു സീരിയൽ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ സമയമാകുമ്പോഴേക്കും നമുക്ക് അതിന്റെ മുമ്പിൽ വന്നിരിക്കാൻ തോന്നും. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അതല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏതോ സാഹചര്യത്താല് ഒരു മാസം നമുക്കത് കാണാൻ പറ്റിയില്ല, വേറെ എന്തൊക്കെയോ കാരണം നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്ത് പോയിരിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴേക്കും നമുക്ക് ആഗ്രഹം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഡെയിലി നമ്മൾ എന്താണ് നമ്മളുടെ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത് അതിനോടുള്ള ആഗ്രഹമാണ് നമ്മൾക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ടത്? അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. നമ്മൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? ഈ മൃത്യും രോഗങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്കാണ് പോകേണ്ടത്. ആ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ പ്രീതിപ്പെടുത്തണം. ഭഗവാനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഇത്തരം ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് അതനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങള് അപ്പൊ എന്താ ഉണ്ടാവേണ്ടത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളുടെ നിയന്ത്രണത്തിൽ ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് ഭഗവാന്റെ കാരുണ്യം നമ്മൾക്ക് കിട്ടുക. അപ്പൊ ഇവിടെ നമ്മൾ ശ്രീല പ്രഭുപാദയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു എല്ലാ എന്താ പറയാ വിഷയങ്ങളെ ഇത് വിരക്തി വന്ന ഒരാളായിരുന്നു പ്രഭുപാദ. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാ ഭാവയത ശാന്തി അശാന്തസ്യ കുതസുഖം. അപ്പൊ പരമപുരുഷനുമായി അതായത് കൃഷ്ണനുമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഏത് കാര്യവും നമ്മളെ ഭൗതികതയിലേക്കാണ് നയിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ വീണ്ടും നമ്മൾക്ക് ആഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിന് ഒരു സാച്ചുറേഷൻ പോയിന്റ് ഇല്ല. ഒരാഗ്രഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ ജ്ഞാനപ്പാനയില് പറയും അല്ലെ, എന്താണ് 100 കിട്ടിയാൽ 10 കിട്ടിയാൽ 100 മതി എന്ന്, 100 കിട്ടിയാൽ അങ്ങനെ ആയുധം, അതായത് ആയുധം അത് 1000 കിട്ടണം എന്ന് തോന്നും, 1000 കിട്ടിയാൽ 10000 കിട്ടണം എന്ന് തോന്നും, അങ്ങനെ തോന്നും അല്ലെ. അപ്പൊ അങ്ങനെ സമാധാനം നമ്മൾക്ക് ഉണ്ടാവില്ല ഈ ഭൗതിക ലോകത്തില്. അപ്പൊ എന്താണ് വേണ്ടത്? പരമ പുരുഷനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിലായിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ ഉണ്ടാവേണ്ടത്. അസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശക ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. അതുകൊണ്ട് എന്താ വേണ്ടത്? ഇന്ദ്രിയങ്ങളെ അപ്പൊ എങ്ങനെയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ? അപ്പൊ ഇനി അങ്ങനത്തെ ഒരാള്, ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മുടെ നിയന്ത്രണത്തിലാണ്, ഭഗവാന് വേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ സമർപ്പിച്ച് ചെയ്യുന്ന ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനത്തെ ഒരാളായിരുന്നു പ്രഭുപാദ. 70-ാമത്തെ വയസ്സിൽ എല്ലാം ഉപേക്ഷിച്ചിട്ടാണ്, വീടെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് പോയത് അല്ലെ.
അപ്പൊ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാബോധത്തിൽ മുഴുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അപ്പൊ നമ്മുടെ മനസ്സിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിനെ നമുക്ക് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യാൻ പറ്റുക? ഇതാണ്, മനുഷ്യ പ്രയത്നം കൊണ്ട് സാധിക്കില്ല. എങ്ങനെ വേണം നമ്മുടെ മനസ്സിനെ ഭഗവത് സേവനത്തിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവന്നാൽ മാത്രമാണ് അതിന് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാമെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ. അപ്പൊ സ്ഥിതപ്രജ്ഞ എന്ന് പറഞ്ഞ ഒരാൾ എപ്പോഴും എന്താണ്ടാവുക? ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കും. ആ ആധ്യാത്മിക ഗുരു പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കും. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ചു ചെയ്യും. യമനിയമങ്ങൾ, അതായത് ഇപ്പൊ നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ നമ്മൾ സാധാരണ പറയും, ഇങ്ങനത്തെ ഭഗവാനോടുള്ള ആ ഒരു അറ്റാച്ച്മെന്റ് വരണം എന്നുണ്ടെങ്കിൽ. അപ്പൊ അത് നിർബന്ധമില്ല. നമ്മൾക്ക് എന്താണ് ഇപ്പൊ വേണ്ടതെന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കുക, എന്താണ് ഭഗവാൻ പറയുന്നത് മനസ്സിലാക്കുക, അതിനുശേഷം നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുക കുറേശ്ശെ കുറേശ്ശെ എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്? നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ സുഖ സൗകര്യങ്ങളെക്കാൾ കൂടുതൽ നമ്മളുടെ കൂടെ എല്ലാ ജന്മങ്ങളിലും നമ്മളുടെ കൂടെ ഉണ്ടാവുന്നത് ആരാണ്? ആത്മാവാണ്. ആ ആത്മാവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത് ഈ അധ്യായം. ഹരേ കൃഷ്ണ. മനസ്സിലാവണ്ടോ പറഞ്ഞത്? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് നമ്മുടെ കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ ഇതുണ്ടെങ്കിൽ പറയാട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.